Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama ഹരേ കൃഷ്ണ. Rama Hare Krishna. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യചാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഭക്തിയോഗത്തിന്റെ അവസാനത്തെ അധ്യായമായിട്ടുള്ള ഭക്തിയോഗം തന്നെയാണ് ആ ചാപ്റ്ററിന്റെ പേരും കേട്ടോ. 12ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ നമ്മൾ പഠിച്ചതിന്റെ ഒരു സമ്മറി മാറി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അപ്പൊ ഏത് ലെവലിൽ നിന്ന് ഏത് ലെവലിലേക്കാണ് ഭക്തിയോഗം പോകുന്നത് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിന്റെ അവസാനത്തെ ഭാഗം പ്രിയാഷ്ടകമാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ് എന്നുള്ള ഒരു 8 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ചെറിയ അധ്യായമാണ്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നമ്മൾക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭാത് കി ജയ്. ശ്ലോകം 1 വായിക്കുന്നു. വേഗം വായിക്കണം കേട്ടോ. ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേഗം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേപ്യചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഇവിടെ അർജുനൻ എന്താ ചോദിക്കുക? അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ എന്താണ് വിശ്വരൂപമൊക്കെ കണ്ടു അല്ലെ അർജുനൻ. എന്നിട്ട് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഇപ്പൊ പൂർണ്ണമായിട്ടും വിശ്വാസമായി ഭഗവാനിൽ നിന്ന് തന്നെയാണ് ആ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു. അതേ ഭഗവാൻ തന്നെ എന്ത് കാണിച്ചു? ചതുർബാഹു രൂപം കാണിച്ചു. അതിനുശേഷം എന്താണ് ആ ത്രിഭംഗ ശ്യാമസുന്ദര ആ ഓടക്കൊള്ളുന്ന ഊതുന്ന ആ രൂപം കാണിച്ചു അല്ലെ. അപ്പൊ അറിയാം ഒരേ വ്യക്തി തന്നെയാണ് എല്ലാ രൂപത്തിലും ഉള്ളത് എന്നുള്ളത് അർജുനന് മനസ്സിലായി. ആൻഡ് ഈ വിശ്വരൂപത്തിൽ എന്താണ് കണ്ടത്? ഈ സകല പ്രപഞ്ചങ്ങളും ഈ എല്ലാ ജീവജാലങ്ങളും എല്ലാം ഉൾക്കൊണ്ട ഒരു രൂപമായിരുന്നു ആ ഭഗവാന്റെ അല്ലെ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പൊ എന്തായാലും എന്തുറപ്പാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ് എല്ലാം സൃഷ്ടിച്ചത്. അത് ആത്മീയ ലോകമായാലും ഈ ഭൗതിക ലോകമായാലും എല്ലാം ഭഗവാന്റെ സൃഷ്ടികൾ തന്നെയാണ് എന്നുള്ളത് ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. അതോടൊപ്പം എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലായില്ലേ അത് കണ്ടത്? ഭഗവാന്റെ ആ വിഭൂതികൾ എന്തൊക്കെയാണ്, എത്രയും ഭീകരമായിട്ടുള്ള രൂപം ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ ഭാവത്തിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഭഗവാൻ എന്നുള്ളത് മനസ്സിലാക്കി തന്ന ഒരു അധ്യായമായിരുന്നു ഈ 11ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇപ്പൊ അതിനുശേഷം അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ പല രൂപങ്ങൾ കണ്ടു അതില് അല്ലെ, ആ വിശ്വരൂപത്തില്. അതിനുശേഷം ഇപ്പൊ എന്താ ചോദിക്കുന്നത്? അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഭക്തിയോഗത്തെ കൂടി
അതായത് നാമം ജപിച്ചുകൊണ്ട് ഭഗവാന് പ്രസാദം അർപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണോ ഉചിതമായിട്ടുള്ളത്? അതോ എന്താണ് ഭഗവാനെ ഒരു ഊർജമായി കണ്ട് എല്ലാത്തിനും മേലെയുള്ള ഒരു അവ്യക്ത ബ്രഹ്മമായി കണ്ട് അതിനെ ധ്യാനിക്കുന്നവരാണോ? അഷ്ടാംഗ യോഗ ജ്ഞാനയോഗത്തിലോടുകൂടി ധ്യാനിച്ച് ഭഗവാനിലെത്തുന്നവരാണോ? അവരിൽ ഈ രണ്ട് കൂട്ടരില് ആരാണ് പരിപൂർണതയുള്ളവർ എന്നുള്ളതാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. പരമ സത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യാകൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ പരമസത്യത്തെ അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ എന്താ ഇതിൽ പറയുകയാണ്, ഇത് പ്രഭുപാദം നമ്മൾക്ക് തരുന്നതാണ് കേട്ടോ. ഇത് ഭക്തിയോഗമാണ് ഏറ്റവും ഉത്തമം. പിന്നെ എന്താണ്? കൃഷ്ണനെ എന്ത് രൂപത്തിൽ കാണാം? വ്യക്തിഗത രൂപത്തിലാണ് കാണേണ്ടത്. അതാണ് കൂടുതൽ ഉത്തമമായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ്? അത്യുത്കൃഷ്ടമായ എന്നാണ് കേട്ടോ അവിടെ വരുന്നത്. ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ വ്യക്തിഗത രൂപത്തോട് ആകർഷണം വരുമ്പോഴാണ് യഥാർത്ഥത്തില് ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ ശ്ലോകം ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയ്യാവേശമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്തമാമതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിക്കണം അല്ലെ? അപ്പൊ ആർക്കാണ് പരിപൂർണതയുള്ളത്? വ്യക്തി രൂപത്തില് മനസ്സുറപ്പിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ അവ്യക്തഗത ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരെക്കാൾ ഭഗവാൻ ഇഷ്ടം ആരെയാണ്? പരിപൂർണതയുള്ളവരാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ വ്യക്തി രൂപത്തില് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ അവ്യക്തഗത രൂപമാവുമ്പോ ഒരിക്കലും നമ്മൾക്ക് ആ ഒരു എന്താ പറയാ കണക്ഷൻ കിട്ടില്ല. അത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾക്ക് അത്രയും വിവരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഇഷ്ടങ്ങളല്ല. സത്യമായിട്ട് ഇപ്പൊ ഭഗവത്ഗീത പഠിക്കണം എന്നുള്ളതോടെ എന്തായാലും ഭഗവാന്റെ അടുത്ത് എത്തണം, ഭഗവാനെ അറിയണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നതാണ് അല്ലെ. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാനോട് അത്രയും സ്നേഹമായിട്ട് ഇപ്പൊ നമ്മളുടെ ഭർത്താവിനോ മക്കളെയൊക്കെ മേലേക്ക് നമ്മൾക്ക് ഭഗവാൻ വരുന്നത് നമ്മൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഒരു അവസ്ഥയിൽ അധികം പേർക്കും വരില്ല. ഉള്ളവരുണ്ടാവാം. കാരണം അവര് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അത്രയും ഭക്തി സേവനങ്ങൾ ചെയ്ത് ഒരു ലെവലിൽ എത്തിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷെ സാധാരണ ആൾക്കാരെ പറ്റിയിട്ട് നോക്കി കാണുന്നുണ്ടെങ്കിൽ നമ്മളത് പോസിബിൾ ആയിട്ടാണ്. ഇപ്പൊ ഹരകൃഷ്ണ മന്ത്രം ജപിക്കാൻ നമ്മൾ പറഞ്ഞു, എല്ലാവരും ചെയ്യാൻ തുടങ്ങിയില്ലേ. എന്നാൽ എന്താണ്? എന്തായാലും ഞാൻ ജപിക്കണം എന്നുള്ള ഒരു വാശി വെച്ചിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ അറിയാതെ തന്നെ ഒരു ഹരേകൃഷ്ണ ചാണ്ടിങ് വീട് കാണുമ്പോഴേക്കും നമ്മുടെ കയ്യെ ചാണ്ടിങ് വീട്ടിലേക്ക് പോകും, നമ്മുടെ അടുത്ത് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കും. ആ ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടം വന്നാലാണ് നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുക. ആ ഇഷ്ടം വരണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിരൂപം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ അതിനെ ഇൻസിസ്റ്റ് ചെയ്യണത്. വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാക്കാണ് പരിപൂർണതയിൽ വേഗം എത്താനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത്. ഈ ശ്ലോകം 3-4 ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ये तोक्षरमत् निर्देशमव्यक्तं पर्युपासते सर्वत्र गमचित्यं च कूटस्थमजनं ध्रुवम्. श्लोകം 4. സംനീയ മദ്രേയ ഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതാരഥഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചാരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണെങ്കിൽ, എന്നാൽ ഈ എന്താണ് നിരപേക്ഷ സത്യത്തെ, അതായത് അവ്യക്ത ബ്രഹ്മ ആയിട്ട് ഒരു എനർജി ആയിട്ട് ഊർജമായിട്ട് ഭഗവാനെ കാണുന്ന ആൾക്കാർ ഭഗവാനിലേക്ക് എത്തില്ല എന്ന് പറയുന്നില്ല. എങ്ങനെയാണെങ്കിൽ എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവുമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം ആരാധിക്കുന്നവര് എവിടേക്ക് എത്തും?
ഭഗവാന്റെ അടുത്തെത്തും. സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും എന്നിൽ തന്നെ എത്തും. പക്ഷെ എന്ത് വേണം? അതിനാദ്യം എന്താ വേണ്ടത്? ഇന്ദ്രിയ നിയന്ത്രണം വേണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഒരു ആമ തന്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ നമ്മളുടെ അവയവങ്ങൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് അത്രയും ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് ഒരു പ്രത്യേക സ്ഥലത്തിരുന്നു കൊണ്ട്, ആൾക്കാരെ ബഹളമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയിരുന്നു കൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ആ ലെവലിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണ സാധനം പോലും ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടമുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ഇന്നും എല്ലാ ദിവസവും ഞാൻ 4 മണിക്ക് ഞാൻ ചായ കുടിക്കുന്നു, നാളെ 4 മണിക്ക് ഒരു ദിവസം ചായ കുടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തലവേദന വരണമാരിയാണ് ഉണ്ടാവുക. അപ്പൊ അത്രയും ചെറിയൊരു കാര്യമാണ് അത് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്ന, നമ്മൾക്കൊരു ഫേറ്റൽ ആയിട്ടുള്ള തുല്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ശരിക്കും നല്ലൊരു കാര്യമാണ്. എന്നാൽ പോലും അങ്ങനത്തെ ഒരു കാര്യം പോലും ചെയ്യാനായിട്ട് നമുക്ക് കഷ്ടമാണ് അല്ലെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ ആഗ്രഹങ്ങളെയും നിർത്തിക്കൊണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കണം, നിർബന്ധ ബുദ്ധിയോടുകൂടി ഇരുന്ന് അത്രയും എത്രയോ കാലം തപസ് ചെയ്ത് ആ ഒരു ലെവലിലേക്ക്, സമാധി ലെവലിലേക്ക് നമുക്ക് എത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? അത്ര എളുപ്പമുള്ള കാര്യമല്ല അത്. പരമദിവ്യോത്തമമായ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരുന്നു. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. പക്ഷെ എന്തായാലും അവസാനത്തിൽ എന്ത് വേണം? ഭഗവാനെ ധ്യാനിക്കണം. കൃഷ്ണരൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ചാൽ മാത്രമാണ് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ എന്നുള്ളതാണ് ആ ശ്ലോകം. അപ്പൊ എന്താ പറയുന്നത്? ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം എന്താണ് നമ്മൾക്ക് സാച്ചുറേഷൻ വരും. ഇവിടെ നിന്ന് കൊണ്ട് പഠിക്കും എന്ന് പറയില്ലേ. അപ്പൊ അവസാനം ഏതവസ്ഥയിൽ നമ്മൾ എത്തും? കുറെ ജന്മങ്ങൾ കഴിയുമ്പോൾ വാസുദേവനാണ് എല്ലാം എന്നുള്ളത്, ഭഗവാൻ തന്നെയാണ് എല്ലാം എന്നുള്ള അത് മനസ്സിലാക്കുന്ന ലെവലിലേക്ക് നമ്മൾ എത്തും. പക്ഷെ ആ ലെവലിലേക്ക് എത്തുന്ന ആൾക്കാർ വളരെ ദുർലഭമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ്, എത്രയോ കോടി ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ആ അവസ്ഥയിൽ എത്തുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മളൊക്കെ കുറെ ജന്മങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പൊ ഈ ഒരു ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു യോഗം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉള്ള അംശമാണെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. കാരണം നമ്മള് ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണെങ്കിൽ എല്ലാവരും ജീവാത്മാക്കളാണ്. അപ്പൊ ഓരോ ജീവികളിലും ആ ഭഗവാനെ നമ്മൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ശ്ലോകം 5 ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കർമാണി മയി സന്യസമൽപരഃ. മാതാജി ശ്ലോകം 5 മാതാജി. ക്ലേശോധികതരശേഷം 5 എന്നാ മാതാജി വായിച്ചോട്ടെ. ഓക്കെ. ഇപ്പൊ വായിച്ചു. ചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവ്യാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റവും സദാ ദുഷ്കരമാണ്. ഹരേ കൃഷ്ണ. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, അവ്യക്തവും വ്യക്തിശൂന്യവുമായിട്ടുള്ള ഒന്നിനെ ആരാധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നമ്മൾ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ട് ഈ കളറിലുള്ള ഒരു ലൈറ്റ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് അതിനെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. നമ്മൾക്ക് ആ ലൈറ്റിനെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷെ ഒരു ലൈറ്റിനെ നമുക്ക് ഇഷ്ടപ്പെടാനായിട്ട് സാധിക്കൂ? ഇല്ല അല്ലെ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു വികാരങ്ങളുള്ള എന്താണ് മണമോ ഗുണമോ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ള ഒരു സാധനത്തിനോടാണ് നമുക്ക് ആകർഷണം ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ ഒരു ലൈറ്റ് എന്ന് പറയുമ്പോൾ അതിന് കണ്ണ് മഞ്ഞളിക്കുന്ന ഒരു ലൈറ്റിനോട് നമ്മൾക്ക് ആകർഷണം ഉണ്ടാവണമെന്നില്ല, അതിന് ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. അതിന് കണ്ടുകൊണ്ടിരിക്കാൻ വേണമെങ്കിൽ സാധിക്കുമായിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് അത് പുരോഗമനത്തിന് പ്രയാസമേറും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ എത്തിയ ആൾക്കാര് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു ആക്ഷനും ഇല്ല. നമ്മുടെ ആത്മാവിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും എന്തെങ്കിലും പ്രവൃത്തിയിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറയും ഇല്ലല്ലോ, ഞാനൊക്കെ കുറെ സമയമൊക്കെ ഞാൻ വെറുതെ ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം നമ്മൾക്ക്. പക്ഷെ നമ്മളൊരു യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുകയാണ്, നമ്മുടെ മനസ്സിനെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം ഇതില്. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും ആ നമ്മളുടെ മനസ്സ് എത്ര സ്ഥലത്തേക്ക് പെട്ടെന്ന് പോയിട്ട് വരും എന്ന് ആലോചിച്ച് നോക്കും. അതിനെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര എളുപ്പമാണ്. അപ്പൊ വെറുതെ നമ്മൾ ഇരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം.
അപ്പൊ എപ്പോഴും പ്രവൃത്തി ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമ്മളുടെ ആത്മാവിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രവൃത്തി ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് അതിനെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് ബ്രഹ്മജ്യോതിയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒന്നുമില്ല, ഭഗവാനുമായിട്ട് ഒരു ആകർഷണവും ഇല്ല. നമ്മൾ അതിലൊരു സ്പിരിറ്റ് പാർട്ടിക്കിൾ ആയിട്ട് നമ്മൾ പോയി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, നമ്മൾക്ക് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഒരു മടുപ്പ് ഉളവാക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് താഴെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ നമ്മൾ വൈകുണ്ഠ ലോകങ്ങളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലോ പോവുകയാണെന്നുണ്ടെങ്കിൽ സേവകളിലാണ്. അത് ഒരു ഭഗവാനെ ഒരു കുട്ടിയായി കണ്ടിട്ടാവാം, ഭഗവാനെ ഒരു സുഹൃത്തായി കണ്ടിട്ടാവാം, ഭഗവാനെ ഒരു പ്രിയതമനായിട്ട് കണ്ടിട്ടാവാം, ഭഗവാനെ അച്ഛനും അമ്മയായിട്ട് ഇതായിട്ടാവാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും, ഏത് ഭാഗത്ത് യഥാമാം പ്രപത്യന്റെ തംസ്തതി ഇവ ഭജാമഹ്യം എന്നാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അവിടെ പോകുമ്പോൾ. അപ്പൊ നമ്മൾ അതിൽ പൂർണ്ണമായും ആനന്ദഭരിതരാണ്. നമ്മൾക്ക് വേറൊരു ചിന്തയില്ല, ഇവിടുത്തെ മാതിരി ദ്വന്ദ്ങ്ങളില്ല, സുഖം ദുഃഖം എന്നുള്ളതില്ല. എന്നാൽ മറ്റവരെക്കാളും ഞാൻ നല്ലതാണോ ചീത്തയാണെന്നുള്ള ഭാവങ്ങളില്ല. കാരണം എന്താ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കാരണം അവിടെ ഓരോരുത്തർക്കും തനി ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരാളെ പങ്കുവെക്കുമ്പോഴാണ് നമ്മൾക്ക് ദ്വന്ദ്ങ്ങൾ വരുന്നത്. അയാളോട് കൂടുതൽ ഇഷ്ടമുണ്ടോ കുറവ് ഇഷ്ടമുണ്ടോ എന്ന്. ബട്ട് അവിടുത്തെ ആത്മീയ ലോകത്തിന്റെ അവസ്ഥയിൽ എന്താണ്, ഓരോരുക്കും തനി കൃഷ്ണനാണ് ഉള്ളത്, പങ്കുവെച്ചിട്ടല്ല ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ കൃഷ്ണനെ നമ്മൾ സേവിക്കുന്നു എന്നുള്ള ലെവലിലാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾക്ക് സ്വയമായിട്ട് എല്ലാം അനുഭവിക്കാൻ ലഭിക്കുമ്പോൾ നമ്മൾക്കൊരു കമ്പാരിസന്റെ ആവശ്യമില്ല, നമ്മൾ പൂർണ്ണ തൃപ്തരാണ്, അല്ലെ? അപ്പൊ അതാണ് അതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകിയാൽ നിഷ്പ്രയാസവും ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികവുമാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പം എന്താണ്, അപ്പൊ ഭഗവാന്, അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് തന്നിക്കാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ മുമ്പിൽ കാണാൻ പറ്റില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഗോചരമല്ല, ഇന്ദ്രിയ അതീതനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ് അർച്ചവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു അംഗീകൃത രൂപമുണ്ട്. നമ്മൾക്കറിയാലേ, കൃഷ്ണൻ എന്ന് പറഞ്ഞ കൃഷ്ണന്റെ രൂപമുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ വിഷ്ണുവിന് രൂപമുണ്ട്, ശിവൻ എന്ന് പറഞ്ഞ ശിവന് രൂപമുണ്ട്, ഗണപതിക്ക് രൂപമുണ്ട്, എല്ലാം വ്യത്യസ്ത രൂപങ്ങളുണ്ട്. അത് അംഗീകൃത രൂപമാണ്. അപ്പോ ശിവന്റെ രൂപം വെച്ച് കഴിഞ്ഞാൽ ഇത് ഗണപതിയാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കൂ? ഇല്ല, അല്ലേ? അപ്പൊ ആ അംഗീകൃത രൂപത്തിനാണ് എന്തെന്ന് പറയുന്നത്, അർച്ചവിഗ്രഹം എന്ന് പറയുന്നത്. ആ അർച്ചവിഗ്രഹത്തിൽ കൂടി നമ്മൾ സേവിക്കുന്നതൊക്കെ ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പൊ എവിടെയോ നിൽക്കുന്ന ഭഗവാനെ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പൂജിക്കുന്നതിനേക്കാളും എളുപ്പമാണ് നമ്മളുടെ മുമ്പിൽ ഭഗവാന്റെ ഒരു രൂപം വെച്ചുകൊണ്ട് അത് ഭഗവാനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പൂജ ചെയ്യുക, സമർപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെ? മുമ്പിലുള്ളത്. അതാണ് വ്യക്തിരൂപത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഭഗവാൻ, ഇപ്പോൾ നമ്മളൊരു പൂജ റൂമിൽ ഒന്നുമില്ലാത്ത ഒരു ചുമര് ഉള്ള ഒരു റൂമിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാന് ഭക്ഷണം കൊണ്ടു വെച്ചിട്ട് ഭഗവാനെ കഴിക്കൂ എന്ന് പറയാൻ നമ്മൾക്ക് കഷ്ടമാണ്. എന്നാൽ മുമ്പിൽ ഒരു രൂപം ഉണ്ടെങ്കിലോ ആ രൂപത്തിനോട് നമ്മൾക്ക് പറയാം, അല്ലെ, ഭഗവാൻ ഇത് സ്വീകരിക്കണം, ഞാൻ അത്രയും മനസ്സ് ഇട്ടിട്ടുണ്ടാക്കിയതാണ്, എന്നിട്ട് എനിക്ക് എന്നോട് പറയണം എങ്ങനെ നന്നായിരുന്നു എന്ന് പറയണം. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അടുത്ത തവണ ഞാൻ ചെയ്യുമ്പോൾ അതിൽ കറക്ഷൻ വരണം. ഇതൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കും, അല്ലെ? അതാണ് അർച്ചവിഗ്രഹത്തിന്റെ പ്രത്യേകത. അപ്പോൾ അർച്ചവിഗ്രഹം ഭഗവാന്റെ രൂപത്തിൽ തന്നെയാണുള്ളത്. ആ ഭഗവാൻ ആ അർച്ചവിഗ്രഹത്തിൽ കൂടി നമ്മളുടെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അർച്ചവിഗ്രഹത്തിനെ പരമപുരുഷത്തിന്റെ അവതാരമായിട്ട് തന്നെ കരുതാം. അപ്പൊ ഇതിന് എക്സാമ്പിൾ ആയിട്ട് പറയാം, നമ്മുടെ പോസ്റ്റൽ പെട്ടികളാണ്. അപ്പൊ നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ഒരുപാട് പെട്ടികളുണ്ട്. ഈ റെഡ് കളറിൽ പല സ്ഥലത്തുണ്ടാവും. എല്ലാവർക്കും പോസ്റ്റ് ഓഫീസിൽ പോയി കുറച്ച് ദൂരത്തിലാവാം, പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റോഡിൽ അവിടെ ഇവിടെ കേട്ട് ഈ റെഡ് കളറിലുള്ള പോസ്റ്റൽ പെട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ കൊണ്ടുപോയി ഇട്ടാൽ മതി എഴുത്തുകളൊക്കെ. അപ്പൊ അവിടുത്തെ പോസ്റ്റ്മാൻ വന്ന് അത് കളക്ട് ചെയ്തെടുത്തിട്ട് പോയിട്ട് അവർ അയച്ചോളും, ആ ലക്ഷ്യ സ്ഥാനത്ത് എത്തും. അപ്പൊ അതെന്താണ്, അപ്പൊ നമ്മൾ ഈ പോസ്റ്റൽ പെട്ടികളിൽ നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് അത് എത്തിക്കോളും എന്നുള്ളത് ഉറപ്പാണ്, അംഗീകൃതമായിട്ടുള്ളത്. എന്താണ്, റോഡിലുള്ള ഏതെങ്കിലും ഒരു പെട്ടിയിൽ കൊണ്ടുപോയി ഇട്ടാൽ പോവില്ല, പക്ഷെ പോസ്റ്റൽ പെട്ടിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്തായാലും അത് എത്തുന്നുള്ളത് ഉറപ്പാണ്, അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ഈ രൂപങ്ങൾ നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പല രൂപങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ കൂടി ആ അർച്ചവിഗ്രഹത്തിൽ കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ഭഗവാൻ നമ്മളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ല. അതിന് ഏറ്റവും എളുപ്പത്തിൽ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് ഈ അർച്ചവിഗ്രഹം എന്ന് പറയുന്നത്. ശ്ലോകം 6-7. ഹരേ കൃഷ്ണ. വായിക്കുമല്ലോ. സർവാണി കർമാണി മയി സന്യസമൽപരഃ അനന്യേനൈവ നിയോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർദോ മൃത്യു സംസാര സാഗര ഭവാമീനാം ജിരാത് പാർത്ഥ മയ്യാവാചേതസാം. ഹേ പാർത്ഥ,
എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായിരുന്നു കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്നും കരകയറ്റു. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത്? എന്നെ എല്ലായ്പ്പോഴും ഞാൻ. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ചെയ്യുക, ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. എന്ത് ചെയ്യണം? മനസ്സ് എപ്പോഴും എന്തിലായിരിക്കണം? ഭഗവാനിലായിരിക്കണം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉള്ളില് ആരായിരിക്കണം ഉണ്ടാവേണ്ടത്? ഭഗവാനായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ, അന്ന് ഒരമ്മ കുട്ടി സ്കൂളിൽ പറഞ്ഞയച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കുട്ടിയെ ഓർത്തുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ എപ്പോഴും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ കോൺസെൻട്രേഷൻ വേണ്ടെന്നല്ല, അത് ഏറ്റവും ഉള്ളിൽ എപ്പോഴും എന്താണ് ചിന്ത ഉണ്ടാവുന്നത്? ഭഗവാനാണ് ഉണ്ടാവുന്നത്. ഭഗവാന്റെ അടുത്ത് എത്തണം. ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കണേ ഭഗവാനെ. അല്ലാതെ ഓരോ സമയം ഒരു പ്രാർത്ഥനയായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾ ഈ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ കരകയറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ എന്താണ്, എങ്ങനെയാണ് ഭഗവാനിലേക്ക് നമ്മളൊരു ഭക്തനെത്തുന്നത്? നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാതെയും നിങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ഇപ്പൊ ചിലവർക്ക് തോന്നുന്നുണ്ടോ, അയ്യോ ഈ മന്ത്രം ചൊല്ലണോ എന്നൊക്കെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ആ ക്ലാസ്സുകളിൽ നമ്മളോട് സ്ഥിരം പറയുന്നുണ്ടല്ലോ, അത് ഞാൻ ചെയ്തു നോക്കട്ടെ, ഒരു പരീക്ഷണം എന്നുള്ള ലെവലിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവണമെന്നില്ല. എന്നിട്ട് പോലും നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ 2 ആഴ്ച കഴിയുമ്പോൾ ആ വ്യത്യാസം നമ്മൾക്ക് മനസ്സിലാവും. നമ്മൾക്ക് അറിയാതെ തന്നെ ജീവിതത്തിലെ കുറെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഒരുപാട് വലിയ കാര്യങ്ങളാണ്, ഇതൊന്നും എന്റെ ജീവിതത്തിൽ നിന്ന് നീക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച കുറെ കാര്യങ്ങൾ കൂടി വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് അത് നീങ്ങി പോകുന്ന മാതിരി നമ്മൾക്ക് തോന്നും. നമ്മൾ അത് ആക്ച്വലി നമ്മൾ മാറുന്നതാണ്. നമ്മൾക്ക് അതിനെ നേരിടാനുള്ള ഒരു ശക്തി ഭഗവാൻ തരും. ആ ഒരു ലെവലില് നമ്മൾ ചേഞ്ചസ് നമ്മുടെ ഉള്ളിലേക്ക് വരും. കാരണം അയ്യോ ഇപ്പൊ എന്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന ആൾക്കാരെ, നമ്മളുടെ ക്ലാസ്സിൽ ഇതിനു മുമ്പ് വന്ന ആൾക്കാരെ റിയലൈസേഷൻ, അവർക്ക് വന്ന ജീവിതത്തിലെ മാറ്റങ്ങൾ പറയുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം എന്റെ മനസ്സ് മാറി. അതാണ്. അപ്പൊ എന്താണ്, ആ സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറുന്നു എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഒരാൾ കൂടെ, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, എല്ലാം ഭഗവാൻ നോക്കിക്കോളും, അതിന് ചേഞ്ചസ് വരും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ലൈഫില് കുറെ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങും. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാനെ ഭക്തനെ എന്ത് ചെയ്യും? ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. എല്ലാവരും വായിച്ചു കഴിഞ്ഞു ഒരു ട്രിപ്പ്? ഹരേ കൃഷ്ണ മാതാജി. വായിക്കാത്തവരുണ്ടെങ്കിൽ വായിച്ചോളൂ കേട്ടോ. ഹസ്തം ജഗത്കൃഷ്ണം പശ്ചാദ്യ സരാചരം മമ ദേഹേ ഗുഡാകേശ. എട്ടാമത്തെ ശ്ലോകാണ് അല്ലേ? എട്ടാമത്തെ ശ്ലോകം അല്ലേ? ഹരേ കൃഷ്ണ. ഏഴാമത്തെ അല്ലേ മാതാജി? എട്ടാമത്തെ മാതാജി. 6ഉം 7ഉം നമ്മുടെ കഴിഞ്ഞുല്ലോ. അപ്പൊ ഏഴാമത്തെ അല്ലേ? അല്ല, എട്ടാമത്തെ 6, 7 ഇനി 8. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ശ്ലോകം വായിച്ചോളൂ, 9ാമത്തെ ശ്ലോകം വായിച്ചോളൂ കേട്ടോ. മയ്യേവ മന ആദസ്വ മയീം ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താ പറയുന്നത്? എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. എല്ലാം എന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പ്രോപ്പർ ആയിരിക്കും. കാരണം നമ്മൾ എന്താണ്, നമ്മുടെ മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കല്ല പോകുന്നത്, ബുദ്ധിയുടെ തീരുമാനങ്ങൾക്കാണ് പോവുക. അപ്പൊ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും. അപ്പൊ എന്താണ്? എപ്പോഴും ഭഗവാനിൽ. അപ്പൊ അങ്ങനത്തെ ഒരാള് എപ്പോഴും ഭഗവാന്റെ ഉള്ളിലുണ്ടാവും എന്നാണ് പറയുന്നത്. ഭഗവാൻ അതാണ് പ്രോമിസ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ ഭഗവാനെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ നമ്മളുടെ ഭഗവാന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് പറയുന്നത്. നോക്കി നോക്കൂ, നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ അതാണ്. അപ്പൊ എന്താണ് നമ്മൾ എന്ത് ചെയ്യണം? കൂടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഭഗവാനെ ഇഷ്ടപ്പെടുക. ഭഗവാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ ഭഗവാനെ ഓർക്കുക. അത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഭഗവാന്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും ഉണ്ടാവും. എപ്പോഴും ഭഗവാനും നമ്മളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഓരോ പ്രവൃത്തികളിലും നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമാണുള്ളത്. അതാണ് അവിടെ ഇടനിലക്കാരൊന്നും ആവശ്യമില്ല എന്നുള്ള ലെവലിലേക്ക് വരും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും നമ്മളുടെ ഉള്ളില് പരമാത്മ രൂപത്തില് ക്ഷീരോദക സായി വിഷ്ണുവിന്റെ രൂപത്തില് ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്. പക്ഷെ എന്താണ്, നമ്മളുടെ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ഭഗവാനിൽ നിന്ന് മറച്ചിരിക്കുകയാണ്. ആ ഭഗവാനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ കണ്ണടച്ച് ഇട്ട് മാത്രമാണ് കാണുള്ളൂ അല്ലെ, കാണുള്ളൂ. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാനും ആ ഭഗവാന്റെ രൂപവും തമ്മിൽ വ്യത്യാസമില്ല. നമ്മളുടെ മാതിരിയല്ല. നമ്മളുടെ വാക്കുകളും നമ്മുടെ ശരീരവും തമ്മിൽ ബന്ധമില്ല, എല്ലാം വ്യത്യസ്തങ്ങളാണ്. എന്നാൽ നമ്മൾക്ക് ഒരു സ്ഥൂല ശരീരമുണ്ട്, ഒരു സൂക്ഷ്മ ശരീരമുണ്ട്, അതിന്റെ ഉള്ളിലാണ് ജീവാത്മാവ് ഇരിക്കുന്നത് അല്ലെ. എന്നാൽ ഭഗവാന്റെ എല്ലാം ഒന്ന് തന്നെയാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുക എന്ന് പറയുന്നത് ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് എല്ലാം. ഭഗവാന്റെ ശരിയായിട്ടുള്ള സ്വരൂപം എന്ന് പറയുന്നത്, മായ എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ വ്യത്യാസം? അപ്പോ ആ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ഹരേകൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ എന്താണ്, ഭഗവാൻ കൃഷ്ണനും ആ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു എന്നാണ് പറയുന്നത്. നമ്മളുടെ ഒരു രാമായണത്തില് ഒരു സ്റ്റോറി ഉണ്ട്. എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാമായണ യുദ്ധം, രാമരാവണ യുദ്ധം നടക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മള് വിഭീഷണൻ വന്നു കഴിഞ്ഞിട്ട് രാമന്റെ അടുത്തേക്ക് വന്നു. അത് അറിയാലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ അത്. അപ്പൊ വിഭീഷണന് 3 മക്കള് ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഭയങ്കര രാമഭക്തന്മാരാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു സ്റ്റോറി വരിക. അപ്പൊ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ വിഭീഷണനാണ് രാമനെ ഗൈഡ് ചെയ്യുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന ആൾക്കാർക്ക് ഇന്ന ശക്തി. അപ്പൊ രാക്ഷസന്മാർക്ക് എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവർക്ക് പല ശക്തികൾ ഉണ്ടാവും. ചിലവർക്ക് എന്താണ് പർവ്വതം പോലെ വലുതാവാനായിട്ട് സാധിക്കും. അതുപോലെ ചിലവർക്ക് വന്നിട്ട് ഇൻവിസിബിൾ ആവാനായിട്ട് സാധിക്കും. ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് ചില ഭാഗത്ത് ആയുധം പ്രയോഗിച്ചാൽ മാത്രമാണ് അവരെ കൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ പല പല സിദ്ധികളാണ്. അതാണ് രാക്ഷസന്മാരെ കൊല്ലാൻ അത്ര എളുപ്പമല്ലല്ലോ. രാവണനൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്രയും പ്രഭാവശാലിയായിരുന്നു. ഇവൻ ദേവന്മാർ പോലും ഹിരണ്യകശിപുവിന്റെ ഒരു പുരികത്തിന്റെ ഇതൊന്ന് മേലേക്ക് പോയി കഴിഞ്ഞാൽ ദേവന്മാർ വിറയ്ക്കും എന്നാണ് പറയുന്നത്. അത്രയും പേടിക്കുമായിരുന്നു അങ്ങനത്തെ രാക്ഷസന്മാരെയൊക്കെ. അപ്പൊ അങ്ങനത്തെ രാക്ഷസന്മാരോടാണ് അവിടെ യുദ്ധം നടക്കുന്നത് അല്ലെ. അപ്പൊ വിഭീഷണനാണ് എല്ലാവരെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും അറിയുക. അപ്പൊ വിഭീഷണനാണ് രാമനും ലക്ഷ്മണനും ഐഡിയ പറയാ, ഇന്നമാരിയാണ് കേട്ടോ, ഇന്നമാരി നിങ്ങൾ ചെയ്താലാണ് ഇന്ന കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഗൈഡൻസ് കൊടുക്കുന്നത് വിഭീഷണനാണ്. അപ്പോ ഒരു ദിവസം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു രാക്ഷസ രൂപം വരികയാണ്, യുദ്ധത്തിന് വരികയാണ്. അപ്പോ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ഭീമാകാരമായിട്ടുള്ള രൂപമാണ്. അപ്പൊ തന്നെ വിഭീഷണൻ പറയും, രാമനോട് പറയും അയാളെ വേഗം തന്നെ കൊല്ലണം, അല്ലാന്നുണ്ടെങ്കിൽ അയാളെ നശിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും പ്രഭാവശാലിയാണ് ആള് എന്ന് പറയുകയാണ്. അപ്പൊ നോക്കുമ്പോ ലക്ഷ്മൺ പറയും അതിനെന്താ, നമ്മൾക്ക് കൊല്ലാലോ എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാ എന്താ അയാളുടെ രൂപം എന്ന് പറഞ്ഞാൽ അയാള് രാമ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ രാമനാമം ജപിക്കണ ഒരാള്. മാത്രമല്ല അയാളുടെ എല്ലായിടത്തും രാമനാമം എഴുതി വെച്ചേക്കാണ്. എല്ലാ ദേഹത്തിന്റെ എല്ലാ രാമനാമം ഇല്ലാത്ത ഒരു ഭാഗമില്ല. അപ്പോ ലക്ഷ്മണൻ എടുത്തു തുടങ്ങി ഒരിക്കലും അയാളെ കൊല്ലാനായിട്ട് സാധിക്കില്ല. കാരണം ഇത്രയും ശുദ്ധഭക്തനായിട്ടുള്ള രാമഭക്തനായിട്ടുള്ള ഒരാളെ എങ്ങനെ കൊല്ലാൻ സാധിക്കും, നടക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. പറയും. അപ്പൊ വിഭീഷണൻ പറയും വേറെ വഴിയില്ല, നിങ്ങളുടെ യുദ്ധത്തിൽ നിങ്ങളുടെ ഒരു ക്ഷത്രിയ ധർമ്മം എന്ന് പറയുന്നത് ഈ യുദ്ധം ജയിക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അയാളെ കൊല്ലണം. പക്ഷെ എങ്ങനെ കൊല്ലും? കാരണം രാമനാമം ഉച്ചരിക്കുന്ന സമയത്ത് ഒരിക്കലും അയാളെ കൊല്ലാൻ പറ്റില്ല. കാരണം അത് പാടൂല, അത് വന്നിട്ട് വൈഷ്ണവാപരാധമാണ്. അപ്പൊ എന്താണ് ചെയ്യുക? അപ്പൊ വിഭീഷണൻ തന്നെയാണ് ഐഡിയ കൊടുക്കുന്നത്. രാമനും ലക്ഷ്മണൻ എന്താണെന്നുണ്ടെങ്കിൽ അയാളെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക, അസ്ത്രം ഇത് ചെയ്തുകൊണ്ട്. എന്നിട്ട് രാമനാമം ഇങ്ങനെ ചൊല്ലി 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 അയാൾക്ക് എല്ലാവർക്കും ഒരു ബ്രീത്തിങ് ഒരു ടൈം വേണമല്ലോ. അയാൾ നിർത്തും. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇടയിൽ ശ്വാസം വിടാനായിട്ട് ഒരു നിമിഷം നിർത്തും. അപ്പൊ അയാളുടെ വായിലേക്ക് അസ്ത്രം എഴുതുക, അങ്ങനെ കൊല്ലുകയെന്ന്. ഇവര് അത്രയും എക്സ്പെർട്ട് ആണ്. അത് ഭഗവാൻ സ്വയമാണല്ലേ രാമൻ എന്ന് പറയുന്നത്. അങ്ങനെ എന്നിട്ട് അയാളെ കൊല്ലുകയാണ്. അയാളെ കൊന്നു കഴിയുമ്പോഴേക്കും അവർക്ക് അത്രയും ദുഃഖമാണ് അയാളെ കൊല്ലുന്നതില്. അപ്പം എന്നിട്ട് വിഭീഷണനോട് ചോദിക്കുകയാണ്, ആരാണ് ഇത്രയും ശുദ്ധഭക്തനായിട്ടുള്ള ഒരാൾ ഈ അസുരകുലത്തിൽ വന്നിരിക്കുന്നത്? അപ്പൊ വിഭീഷണൻ പറയാണ്, അതെന്റെ മകനാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ ആ ഒരവസ്ഥ. ഒരച്ഛൻ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ചു. സ്വന്തം മകനാണെന്ന് അറിയാം, ശുദ്ധ രാമഭക്തനാണെന്ന് അറിയാം,
എന്നാലും ആ ഭഗവാനോടുള്ള ആ ഒരു എന്താ പറയാ സമർപ്പണം എന്ന് പറയില്ലേ, എന്താണ് അപ്പൊ അതാണ് അത്. ഇതൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ്. അവര് ഒരു ഫാമിലി ബന്ധത്തിനേക്കാളും ഒരു മകനേക്കാളും, മകൻ ഇഷ്ടമില്ലാത്ത അച്ഛനാണോ? അല്ല. അതും ആ മകൻ ചീത്ത മകനൊന്നല്ല, അത്രയും ശുദ്ധഭക്തനായിട്ടുള്ള ഒരു മകനാണ്. എന്നിട്ട് പോലും അപ്പോഴാണ് ശരിക്കും രാമന് ഭയങ്കര ഇതാവാന്ന് പറയണത്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല അല്ലെ, നമ്മൾ കയ്യിൽ അത് കേൾക്കുമ്പോ എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ പൂർണ്ണമായും ഭഗവാന് സമർപ്പണം ചെയ്ത അത്രയും എന്താ പറയാ അങ്ങനത്തെ ആൾക്കാരാണ് നമ്മൾക്ക് നമ്മുടെ ഓരോ ഇതിലും സ്റ്റോറിയിൽ നമുക്ക് രാമായണത്തിലായാലും മഹാഭാരതത്തിലായാലും നമ്മൾക്ക് വീക്ഷിക്കാനായിട്ട് നമുക്ക് കാണാം. അവരും അസുരകുലത്തിൽ ജനിച്ച ആൾക്കാരും എത്ര ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ വിഭീഷന്റെ ഭാര്യ ആയാലും മറ്റു മക്കളാണെങ്കിലും 3 മക്കളാണ്, എല്ലാവരും അത്രയും രാമഭക്തന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി 9ാമത്തെ ശ്ലോകം ആരെങ്കിലും വായിക്കുന്നുണ്ടോ? വേഗം വായിക്കണം കേട്ടോ. വായിക്കാത്ത ഹരേ ആരെങ്കിലും വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കൂ. സഞ്ജയ ഏവമുക്ത തതോ രാജൻ മഹായോഗേശ്വരോ ഹരി. 9ാമത്തെ ശ്ലോകമാണ്. അത് ചിത്തം സമാധി. ഇത് സ്ക്രീനിൽ നിങ്ങൾക്ക് വരുന്നുണ്ടല്ലോ. 9ാമത്തേണ്. സമാധാതും. അയ്യോ മാതാജി, ഞാൻ ക്ലാസ്സിൽ ഇപ്പൊ കേറിയുള്ളൂ കേട്ടോ, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ന അടുത്ത ശ്ലോകം വായിച്ചോളൂ മാതാജി, കാരണം നമുക്ക് 20 ശ്ലോകം അവസാനിപ്പിക്കണം. അത് ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? പറയാം ധനത്തെ ജയിച്ചവനെ. അപ്പൊ ധനഞ്ജയൻ, അത് എന്തുകൊണ്ടാണ് അർജുനന് ധനഞ്ജയൻ എന്ന് പേര് വന്നതെന്ന് അറിയോ? ആർക്കെങ്കിലും അറിയോ? എന്താ കാരണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാഗത്തിന് ധനം സമാഹരിച്ചത് കൊണ്ടാണ് ധനഞ്ജയൻ എന്ന് പറയുന്നത്. സ്വർഗ്ഗലോകങ്ങളിൽ പോയിട്ട് ആണ് അർജുനൻ ധനമെല്ലാം സംഭരിച്ചു അല്ലെ. ആ സമയത്താണ് ഉർവശിയായിട്ടുള്ള ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ എല്ലാ ആ യാഗത്തിനുള്ള ഫുൾ ധനം സംഭരിച്ചത് ആരാണ്? ധനഞ്ജയനാണ്. അപ്പം അതുകൊണ്ടാണ് ധനഞ്ജയൻ എന്നുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ. ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവകമായ ചില നിയമങ്ങളുണ്ട്. ആ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്രദർശനം, ഹരേകൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കണം. അപ്പൊ എന്താണ് ഭക്തിയോഗം എന്ന് പറയുന്നത്? നവവിധ ഭക്തിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നവവിധ ഭക്തി ഇപ്പൊ 2 തരത്തിലാണ് ഭക്തിയുടെ നമ്മൾ പറയുക കേട്ടോ. ആദ്യം നവവിധ ഭക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഭക്തിയുടെ മാർഗങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ സ്റ്റെപ്സ് ഉണ്ട്. ഭക്തിയുടെ വിവിധ പടവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും ആദ്യം വരുന്നത് എന്താണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ശ്രദ്ധ. ആർക്കെങ്കിലും അറിയാമോ? ശ്രദ്ധ. അടുത്തെന്താ? ശ്രവണം, കീർത്തനം. അത് നവവിധ ഭക്തിയാണ് മാതാജി. ഭക്തി എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. പടവുകൾ, നമ്മൾ ഏറ്റവും അവസാനം പ്രേമം വരയ്ക്ക് എത്തുന്ന രീതിയിലുള്ള ഭക്തിയുടെ പടവുകൾ തുടങ്ങുന്നത് ശ്രദ്ധയിൽ നിന്നാണ്. പിന്നെന്താണ്? സാധുസംഘ, കർമ്മകാണ്ഡം, ശ്രദ്ധ, സാധുസംഘ. പിന്നെന്താണ്? സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. അറിയാത്ത ആൾക്കാർ നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താണ് ഏറ്റവും ആദ്യം വരുന്നത്? ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറയുമ്പോൾ ഇത് 2 കൂടി ഇന്റർ കണക്ട് ആയിട്ടാണ് വരിക നമ്മൾക്ക്. ശ്രദ്ധ എന്ന് പറയുന്നത് അപ്പൊ എന്താ നമ്മൾ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മ രൂപത്തിൽ ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാൻ തന്നെ നമ്മൾക്ക് ഒരു കാരുണ്യം തരണം. എന്തെന്ന്? ഭക്തിയിലേക്ക് വരാനായിട്ട്. ആ ഭക്തി ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യം ഇല്ലാണ്ട് നമ്മൾക്ക് ലഭിക്കില്ല. ഗുരു കൃഷ്ണ കൃപയായി എന്നാണ് പറയുന്നത്. ഭക്തി ലതാ ബീച്ച്. അപ്പൊ ഗുരുവിന്റെയോ ഗുരു ശാസ്ത്ര സാധു ആണ് നമ്മൾ പറയുക. അപ്പം അതായത് ഒരു ഗുരുവിന്റെ ഭക്തി വേണം, അത് ഭഗവാന്റെ അനുഗ്രഹം വേണം, അതുപോലെ ശാസ്ത്രങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ 3 തരത്തിലാണ് നമ്മൾക്ക് ആത്മീയ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾക്ക് ലഭിക്കുന്നത് നമ്മളുടെ ഉള്ളില് ഭഗവാൻ, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ചൈത്യ ഗുരു എന്നാണ് പറയുക. അപ്പൊ ആ ചൈത്യ ഗുരുവാണ് നമ്മളുടെ ഉള്ളിലുള്ള ഗുരുവായിട്ടുള്ള ഭഗവാൻ. ആദ്യത്തെ ഗുരു നമ്മളുടെ ഭഗവാനാണ്. ചൈത്യ ഗുരു നമ്മളുടെ ഉള്ളിലുള്ള ഭഗവാനാണ്. അപ്പൊ പരമാത്മ രൂപത്തിലുള്ള ഭഗവാനാണ് നമ്മൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കി തരുന്നത്. ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ഇത് വരും അല്ലെ, എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഇത് തെറ്റാണ് നമ്മളോട് ഉള്ളിൽ ആരോ പറയും, നമ്മൾ മനസ്സാക്ഷി എന്നാണ് നമ്മൾ സാധാരണ പറയുക. അത് ഭഗവാനാണ്. അതാണ് ചൈത്യ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ആ ചൈത്യ ഗുരുവിന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് ഒരാൾക്ക് ഒരു ഭഗവത്ഗീത കേൾക്കാനോ ഭാഗവതം കേൾക്കാനോ അതിനോടൊരു ഇൻട്രസ്റ്റ് ആദ്യം തന്നെ വരുന്നത്. അതിനൊപ്പം നമ്മൾ ഒരു ഗുരുവിന്റെ ആ ചൈത്യ ഗുരു തന്നെയാണ് നമ്മളെ ഒരു ഗുരുവിലേക്ക് എത്തിക്കുന്നതും. ഇപ്പൊ നിങ്ങൾ ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പ്രഭുപാദയുടെ അടുത്ത് നിങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഉള്ളിലുള്ള ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്.
അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ പറഞ്ഞു അല്ലേ, ഹരികൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മളുടെ എന്താണ് ഇന്ദ്രിയങ്ങൾ, ഭൗതിക ആഗ്രഹങ്ങൾ കുറയും, ഭഗവാനോട് എന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വളരാൻ തുടങ്ങും എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പൊ അതാണ് ശ്രദ്ധ കഴിഞ്ഞ് ഞാൻ സാധുസംഘം എന്ന് പറയുന്ന ശുദ്ധ ഭക്തന്മാരുടെ ഒരു സംഘം നമ്മൾക്ക് ലഭിക്കും എങ്ങനെയെങ്കിലും. നമ്മൾക്കൊക്കെ ലഭിച്ചു അല്ലെ, ഇപ്പൊ ഈ ഒരു ക്ലാസ്സിൽ കൂടി ലഭിച്ചിട്ടുണ്ട്. അത് തുടരേണ്ടത് നമ്മുടെ കയ്യിലാണ്. അത് നമ്മളുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. നമ്മൾക്ക് ഡിറ്റർമിനേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള വഴി നമുക്ക് ഭഗവാൻ തരും. എന്നാൽ നമ്മൾക്ക് ഇഷ്ടമില്ല, നമുക്ക് ഭൗതിക കാര്യങ്ങളാണ് കുറച്ചും കൂടി താല്പര്യം കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഇത് വിട്ടുപോകുന്ന നിറയെ ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അവർക്ക് സമയമായിട്ടില്ല എന്നർത്ഥം, അവർക്ക് അതിനുള്ള യോഗമായിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇതിൽ നിലനിന്ന് നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ അതാണ് സാധുസംഘ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഭജനക്രിയ. അപ്പൊ ഭജനക്രിയ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നു, ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭാഗവത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, ശ്രവണം, കീർത്തനം. ഇത് രണ്ടും കൂടി ഇന്റർ കണക്ട് ആയിട്ടാണ് അത് വരിക. അപ്പൊ അതിന്റെ ഒപ്പം എന്താണ് നമ്മൾ കേൾക്കുന്നു, ഭഗവാനെ കുറിച്ചുള്ള പാട്ടുകൾ പാടുന്നു. അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവും, കുറേശ്ശെ നമ്മളുടെ മനസ്സ് ശുദ്ധീകരിക്കാനായിട്ട് തുടങ്ങും അല്ലെ. അപ്പൊ അങ്ങനെ സാധുസംഘം കഴിഞ്ഞു, ഭജനക്രിയ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ഏതെങ്കിലും ഒരു ഗുരുവിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഏതൊരു ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും, ആരെങ്കിലും ഭഗവത്ഗീത നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ലെവലുണ്ടായിരിക്കും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. അപ്പൊ അവരോട് നമ്മൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും. അതാണ് തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ എന്നാണ് പറയുക. അപ്പോ ആ ഒരു ഉപദേശങ്ങൾ, ഗുരുവിന്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നു. ആ ഗുരു പറയുന്നത് അനുസരിച്ച്, അതായത് ഇപ്പൊ ഭഗവത്ഗീതയിലെ ഓരോ നിർദ്ദേശങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ് അല്ലെ. ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു, നമ്മൾ ഭഗവാന് കുറേശ്ശെ പ്രസാദം വെക്കാൻ തുടങ്ങിയാണ് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്, ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരികൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കണം അല്ലെ. ഇത് കുറേശ്ശെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ, പൂർണ്ണമായിട്ട് ചെയ്യുന്നില്ലെങ്കിലും. ഇനി ശുദ്ധ ഭക്തരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ശ്രവണം. അതിൽ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്, ഭാഗവതം ക്ലാസ് കേൾക്കുന്നുണ്ട്, നമ്മൾ കുറേശ്ശെ ആ ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങുകയാണ്. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമ തലത്തിലെത്തിക്കാം. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിലത്തെ സംശയങ്ങളൊക്കെ മാറും. എല്ലാം ഭഗവാനാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരും. ആ ഒരു സ്റ്റേജാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അനർത്ഥങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് നീങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. അത് കഴിയുമ്പോഴോ പിന്നെ എന്താണ്, ഡെയിലി നമ്മൾ എന്തായാലും നാമം ജപിക്കണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ചിട്ട നമ്മൾക്ക് വരും. അതാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അത് കഴിയുമ്പോഴോ നമ്മൾക്ക് എന്തുണ്ടാവും, അതിനോടൊരു ഇഷ്ടം വരാൻ തുടങ്ങും. മുമ്പെന്ന് പറയുമ്പോൾ ഹരികൃഷ്ണ മന്ത്രം അയ്യോ എങ്ങനെയോ ജപിക്കുന്നു, പക്ഷെ പിന്നെ ഭഗവാനെ നമ്മുടെ ഉള്ളിൽ കാണാൻ തുടങ്ങുകയാണ്. നമ്മളുടെ ഭഗവാന്റെ രൂപങ്ങൾ എപ്പോഴെങ്കിലും ഒക്കെ ഒരു കാണണം തോന്നുന്നു. അങ്ങനെ ആ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു. ഭഗവാന് പ്രസാദം ഉണ്ടാകുമ്പോൾ ഇന്ന് എന്താണ് ഇഷ്ടം എന്ന് നമ്മൾ ചോദിക്കാൻ തുടങ്ങും ഭഗവാനോട്. ഇന്ന് എന്താ ഉണ്ടാക്കേണ്ടത്, എനിക്കൊരു എന്റെ ഉള്ളിൽ തോന്നിക്കണം കേട്ടോ എന്നുള്ള ലെവലിലുള്ള ഒരു സംഭാഷണം, നമ്മൾ ഭഗവാനുമായിട്ട് ഒരു അടുപ്പം നമ്മൾക്ക് വരാൻ തുടങ്ങും. അതാണ് രുചി എന്ന് പറയുന്നത്. അത് കഴിയുമ്പോഴോ പിന്നെ ആസക്തി എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തുകയാണ്. ആസക്തി എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ദിവസം ഭഗവാൻ, ഇപ്പൊ നമ്മൾക്ക് എവിടേക്കെങ്കിലും പോകണം, എന്തായാലും അത് എന്തെങ്കിലും അവിടെ ഒരു കണ്ടലൻസ് ആണ്, ആരോ ഒരു മരിച്ചു, നമ്മൾക്ക് പോവാതെ നിവൃത്തിയില്ല, അത് കുറച്ച് ദൂരത്തുള്ള സ്ഥലമാണ്. അപ്പൊ തലേ ദിവസം പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരാൻ പറ്റില്ല, ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടാണ്. അപ്പൊ ഒക്കെ നമ്മുടെ മനസ്സിൽ എന്താണ്, അയ്യോ ഇന്ന് രാവിലെ ഞാൻ എന്റെ ഭഗവാനെ ഉണർത്തിയില്ല, ഭഗവാന് പ്രസാദം വെച്ചില്ല, നമ്മളൊന്നും ചെയ്തില്ല, എല്ലാം നമ്മളൊരു ബ്ലാങ്ക്. ഹരികൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കാൻ സാധിച്ചില്ല, ആ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, നമ്മുടെ മനസ്സൊക്കെ ബ്ലാങ്ക് ആയിട്ട് ഇരിക്കണ മാതിരി തോന്നും, ഒന്നും ശരിയാവണില്ല നമ്മൾക്ക് തോന്നും. ശരിക്കും ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി ഒരു റൗണ്ട് ജപിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, രാവിലെ എല്ലാ ദിവസവും ഒരു റൗണ്ട് നാമം ജപിക്കേണ്ടെന്ന് വിചാരിക്കും. ആ ഒരു ദിവസത്തെ ഒരു തവണയുള്ള നാമജപം മുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് തോന്നും ആ ദിവസം ഒന്നും ചെയ്യുന്നത് ശരിയാവണില്ല നമുക്ക് തോന്നും. എന്നാൽ ആ ഒരു റൗണ്ട് നമ്മളെ ജപിച്ചു കഴിഞ്ഞാലോ അന്ന് എല്ലാം സ്പേസിൽ വരണം, അതും എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് നടന്നു പോണ പോലെ നമ്മൾക്ക് ഒരു ഫീലിംഗ് കിട്ടും. അപ്പൊ ആ ഒരു ലെവലിൽ നമ്മൾ ആസക്തി ലെവലിൽ എത്തുകയാണ്. ഭഗവാൻ ഇല്ലാണ്ട് പറ്റില്ല, നമ്മളെല്ലാം ഭഗവാൻ വേണ്ടി ചെയ്യണം എന്നുള്ള ആ ഒരു അത്യധികമായിട്ടുള്ള ഒരു ആഗ്രഹത്തിൽ നമ്മൾ എത്തുകയാണ്. അത് കഴിഞ്ഞാൽ ആസക്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വരിക, ഭാവപ്രേമ ആണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് വരും, ആ എന്താ പറയാ, ഭഗവാൻ ആ ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. ഭാവ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കണ്ണടച്ചാലേ ഭഗവാനെ കാണും. ഭഗവാന്റെ ലീലകൾ അത് അത്ര എളുപ്പമല്ല. അത് ഇപ്പൊ ഈ പ്രഭുപാദമാരി അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു ഒക്കെയാണ് നമ്മൾക്ക് അതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾക്ക് പറയാൻ പറ്റുക. ചൈതന്യ എക്സ്റ്റസിയിൽ നമ്മൾ പോകും എന്നുള്ളതാണ്. ഇടയിൽ നമ്മൾ സ്വയം മറന്നു, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ അവിടെ ഭഗവാന്റെ ലീലകൾ നടക്കുന്ന മാതിരി നമ്മൾക്കും നമ്മുടെ മുമ്പിൽ കാണാൻ തുടങ്ങും.
മറ്റുള്ളവർക്ക് ചിരി വരും നമ്മളുടെ ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. കാരണം എന്താണ്, ആ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ ലീലകൾ അവർ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ മുമ്പിൽ കാണുമ്പോൾ അതിന്റെ റിയാക്ഷൻസ് നമ്മൾക്ക് ഉണ്ടാവും. കണ്ണീന്ന് വെള്ളം വരും, രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കും, അതുപോലെ ചിലപ്പോൾ ബോധം കെടണമാരി ഉണ്ടാവും. അങ്ങനത്തെ പല വികാരങ്ങൾ, അഷ്ടവികാരങ്ങൾ എന്നാണ് അതിന് പറയുക കേട്ടോ. നിറം മാറണ മാതിരി. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞിട്ട് വൃന്ദാവനത്തിലെ ആ മരത്തിന്റെ താഴെ ഇരുന്ന് രാധാകൃഷ്ണ ലീല നടന്ന മരത്തിന്റെ താഴെ വരുമ്പോൾ, പുളിമരാണ്, അതിന്റെ താഴെ വന്നു കഴിഞ്ഞപ്പോ ആ ചൈതന്യ മഹാപ്രഭു ശരിക്കും ഗോൾഡൻ കളറാണ്. ഭഗവാൻ തന്നെയാണ്, സ്വയമാണ് രാധാകൃഷ്ണ സംയോഗമാണ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ നിറം മാറി നീല കളറായി എന്നാണ് പറയുന്നത് ആ ഒരു സമയത്തേക്ക്. അപ്പൊ അത്രയും വലിയ അത്ഭുതങ്ങളാണ് ആ ഭാവ സ്റ്റേജിൽ സംഭവിക്കുക. അപ്പൊ നമ്മൾക്കത് ഭഗവാനെ നേരിട്ട് കണ്ടുകൊണ്ട് ഭഗവാന്റെ ലീലകളെല്ലാം ആസ്വദിക്കാൻ, രാധാകൃഷ്ണ ലീലകളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ഭാവ സ്റ്റേജ് എന്ന് പറയുന്നത്. അങ്ങനെ ആ ലെവലിൽ എത്തുന്ന പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഫുൾ ഭഗവാന്റെ ഇതായി സന്തത സഹചാരിയായി എന്നുള്ള ലെവലിലാണ്. അത് കഴിഞ്ഞാലാണ് പ്രേമ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഭഗവാൻ നമ്മളിൽ സംതൃപ്തനായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എപ്പോഴും ഭഗവാൻ നമ്മളുടെ കൂടെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥ, അതാണ് പ്രേമ സ്റ്റേജ്. പിന്നെ വേറെ ഒന്നുമില്ല നമ്മൾക്ക്. അതാണ് ആ ഗോപികമാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അവർ ആ ഫ്ലൂട്ടിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവര് തന്റെ ഭർത്താവിനെ കുറിച്ച് ആലോചിച്ചോ, അമ്മയെ കുറിച്ച് ആലോചിച്ചോ, മുല കുടിക്കുന്ന കുട്ടികളെ കുറിച്ച് ആലോചിച്ചോ? ഇല്ല. അവർ ഏത് രീതിയിലാണ് വസ്ത്രം, പകുതി വസ്ത്രം ധരിച്ച ആൾക്കാർ അതേ ലെവലിൽ ഓടി എന്നാണ് പറയുന്നത്. ഭഗവാൻ മാത്രമാണ് അവരുടെ ഉള്ളിലുള്ളത്. ആ ഒരു അവസ്ഥയാണ് പ്രേമ എന്ന് പറയുന്നത്. അപ്പൊ ഈ 2-ലും 9 രണ്ടും കൂടി കൺഫ്യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ ആത്മനിവേദനം അത് പല രീതിയിൽ എങ്ങനെ ഭഗവാന്റെ പ്രേമ സ്റ്റേജിൽ എത്താം എന്നുള്ള വഴികളാണ് ശരിക്കും നവവിധ ഭക്തി എന്ന് നമ്മളൊരു ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അപ്പൊ ഇതിൽ ഏതെങ്കിലും നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രേമ സ്റ്റേജ് വരെ എത്താം എന്നാണ് പറയുന്നത്. ഇപ്രകാരം ഭക്തി യോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമ തലത്തിൽ എത്തിക്കാം. അത് പ്രേമ സ്റ്റേജിൽ നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. അത് ഈവൻ നമ്മൾക്കും പറ്റും എന്നാണ് പറയുന്നത് ഇതില്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർബൻ സിദ്ധിമവാപ്സസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഇനി ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് പ്രേമ സ്റ്റേജിൽ എത്തേണ്ടത് എന്ന് പറഞ്ഞു അല്ലെ ഭഗവാന്റെ. ഇനി ഭഗവാൻ പറയുകയാണ് എങ്ങനെ എന്നിലേക്ക് എത്താം എന്നുള്ള 4 വഴികളാണ് പറയുന്നത്. അപ്പൊ അത് കേട്ടോളൂ. അപ്പൊ എന്താ പറയുന്നത്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ. ഇപ്പൊ നമ്മൾക്ക് ഈ ഭക്തിയോഗം ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു രാവിലെ എണീക്കണം, എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ചൊല്ലണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്, ഇതിപ്പോ ഇവിടുന്ന് തൊട്ടാണ് 8ാമത്തെ ശ്ലോകം തൊട്ടാണ് ഇത് തുടങ്ങുന്നത് കേട്ടോ. മയ്യേവ ആദ്യത്തെ കണ്ടീഷൻ എന്താ പറയുന്നത്, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക, ബുദ്ധി എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്റെ അടുത്ത് വരാം എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടീഷൻ പറഞ്ഞത്. ഓക്കെ. ഇനി 2ാമത്തെ കണ്ടീഷൻ എന്താ പറഞ്ഞത്, ഇനി എന്താണ്, അങ്ങനെ എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, സാധന ഭക്തി ചെയ്യുക. ഇപ്പൊ നമ്മൾ പറഞ്ഞു ശ്രവണം, കീർത്തനം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെയാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നതാണ് സാധനാ ഭക്തി. അതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നതൊക്കെ സാധനാ ഭക്തിയുടെ ഭാഗമായിട്ടാണ്. ഭഗവാന് പ്രസാദം വെക്കുന്നത്, യമനിയമങ്ങൾ പാലിക്കുന്നതൊക്കെ. അപ്പൊ 2ാമത്തത് സാധനാ ഭക്തി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇനി എന്താ പറയുന്നത്, അപ്പൊ അതിന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോ ഇത് ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ ഇതൊക്കെ രാവിലെ എഴുന്നേൽക്കണം, ഭഗവാന് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, ഹരകൃഷ്ണ മന്ത്രം ജപിക്കണം, അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് അതിനൊന്നും സമയമില്ല എന്ന് പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് പൈസ ഉണ്ടെന്ന് വിചാരിക്കും, പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടുള്ള അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിലോ എന്ത് ചെയ്യാം, നമ്മൾക്ക് ഈ ഭഗവത്ഗീത ബുക്കുകൾ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്ക് പുസ്തകം വാങ്ങാൻ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അവർക്കൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ട് അവർക്ക് ദാനം കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ഫുൾ പൈസ എങ്കിലും ഒരു 5 രൂപ ഒരു ദക്ഷിണമാരി വാങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 500 രൂപയുടെ ഒരു പുസ്തകം കൊടുക്കാം അല്ലെ. കഴിയുന്ന ആൾക്കാർ കാര്യമാണ് പറയുന്നത്. അങ്ങനത്തെ സേവനങ്ങൾ ചെയ്യാം, ചെറിയ ചെറിയ സേവനങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യുക. അല്ലെങ്കിൽ അറിയാതെ ഇപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ഈ ലിങ്ക് ഉണ്ട് നിങ്ങളുടെ ലെവൽ 1 ലെവൽ 2 ലിങ്കുകളൊക്കെ ഉണ്ട്, അത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയുന്ന എല്ലാവരിലും എത്തിക്കാം. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു അവസരം അങ്ങനെ ലഭിക്കും. ഇതെല്ലാം ഭക്തിയുത സേവനങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ സേവനങ്ങൾ ചെയ്യാം. അപ്പൊ 3ാമത്തെ കണ്ടീഷനാണ്. ആദ്യത്തെ എന്താണ്, എല്ലാം എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന് സമർപ്പിച്ച് എല്ലാം ചെയ്യുക. അത് സാധിച്ചില്ലെങ്കിൽ സാധനാഭക്തി ചെയ്യുക. അല്ലെങ്കിൽ സാധനാഭക്തി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. മീൻസ് ഭഗവാന് വേണ്ടി ഏതെങ്കിലും സേവകൾ ചെയ്യാത്ത നമ്മൾക്ക് പറ്റുന്ന മാതിരി. ഇനി അടുത്തത് എന്താ പറയുന്നത്, അതേ അഭ്യശക്തോസി കർത്തും അദ്യോഗമാശ്രിതക സർവകർമ്മ ഫലത്യാഗം തദക്കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക.
ഇതിനും പറ്റില്ല എന്ന് വെക്കും, അതിനും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞാൽ കർമ്മഫലങ്ങൾ വേണ്ട എന്നുള്ളത് തീരുമാനിക്കുക. കാരണം ഞാൻ എന്റെ ഡ്യൂട്ടി മാറി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഭഗവാനിലേക്ക് വന്നില്ലെങ്കിലും പോട്ടെ. അപ്പൊ അറ്റ്ലീസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ഒരാളെ ചികിത്സിക്കുമ്പോൾ ഇത് ഞാനൊരു ഡോക്ടറാണ്, അതുകൊണ്ട് എന്റെ ഡ്യൂട്ടിയാണ് അതെന്നുള്ള ലെവലെങ്കിലും അത് ചെയ്യുക. അതായത് ധനം മോഹിക്കാതെ അവരിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ ആ പണികൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. സർവ്വ കർമ്മഫലങ്ങളെയും എന്ത് ചെയ്യുക? ത്യജിക്കുക എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ മനഃശുദ്ധീകരണ ശക്തി സ്വയമായി ഉള്ളത് കൊണ്ട് അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തിപൂർവ്വം സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം. അപ്പൊ നിറയെ പേര് ചെയ്യേണ്ട. അതുപോലെ തന്നെ നമ്മളെ ഏതെങ്കിലും ഓർഫനേജിലെ ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാം. അതല്ലാന്നില്ല അവർക്ക് കിടക്കാനുള്ള ഒരു എന്താണ് മാറ്റ്, പായ, തലയണ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ സമുദായ സേവനം, അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട് അല്ലെ? അവരുടെ ജീവനെ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അത് സ്വാർത്ഥ താല്പര്യമല്ലല്ലോ, രാജ്യത്തിന് വേണ്ടി ചെയ്യുകയാണല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അവസാനം ഇതൊക്കെ മറ്റുള്ളവർക്ക് പുണ്യം നമ്മൾക്ക് തരുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവസാനം എന്തുണ്ടാവും? ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കും ഭഗവാൻ എന്നാണ് പറയുന്നത്. ശുദ്ധ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കുറച്ചു കാലം കഴിഞ്ഞിട്ടായിരിക്കും, വളരെ പെട്ടെന്ന് നടക്കില്ല. പക്ഷെ സ്ലോലി ആ പുണ്യങ്ങളുടെ സമ്പാദനം മൂലം, മറ്റുള്ളവരോടുള്ള ആ കാരുണ്യം മൂലം നമ്മൾക്ക് എന്ത് ചെയ്യും? ഭഗവാൻ ആ അനുഗ്രഹം തരും. ഭഗവാനിലേക്ക് എത്താനുള്ള, ഭഗവാനെ അറിയാനുള്ള അനുഗ്രഹം ഭഗവാൻ നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനിയോ അടുത്തത് എന്താ പറയുന്നത്? ക്ഷയോഹി ജ്ഞാന മഭ്യാസാജ് ജ്ഞാനധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗം ത്യാഗാശ്രാന്തി അനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇനിയും ഇതും പറ്റില്ല എന്ന് വെച്ചു. അപ്പൊ എന്താ പറഞ്ഞ, എല്ലാ കർമ്മഫലങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ള ലെവലിൽ നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത് എന്താ പറയുന്നത്? അതും പരിശീലിക്കാൻ സാധിക്കില്ലെങ്കിൽ എന്ത് വേണം? ജ്ഞാനം. എന്താണ്? വേദപുസ്തകങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് എന്താണ് ഭഗവാൻ, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് അറിയാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ധ്യാനിക്കുക. ആ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് അപ്പൊ പറയും നമ്മളുടെ മേലൊരു ശക്തി ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ആ ശക്തിയെ ധ്യാനിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതിൽ പക്ഷെ ഓർഡർ എന്താ പറയുന്നത്? ഏറ്റവും ആദ്യം എന്താണ്? കർമ്മഫലങ്ങളെ. ഇപ്പൊ നമ്മൾ 3-4 കാര്യങ്ങൾ പറഞ്ഞു. അതിൽ മൂന്നാമത്തെ കാര്യമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ പറയുന്നത്. സാധനാ ഭക്തി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ആ സേവനങ്ങളും ചെയ്യാൻ പറ്റിയില്ലെങ്കിലാണ് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ കർമ്മഫലങ്ങളെ ത്യജിക്കലാണ് ഏറ്റവും നല്ലത്. അതിനേക്കാളും എന്താണ്, അതിന്റെയും താഴ്ന്ന ലെവലാണ് എന്ന് പറയുന്നത് ധ്യാനം എന്ന് പറയുന്നത്. കാരണം അത് അത്ര എളുപ്പമല്ല. ഒരു ജന്മം കൊണ്ട് നമുക്ക് സാധിക്കില്ല സമാധി ലെവലിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത്. ഈ വേദങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് ഭഗവാനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്തുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച സമാധി ലെവലിലേക്ക് വരണമെങ്കിൽ അനേക ജന്മങ്ങൾ എടുക്കും. അതുകൊണ്ട് അത് ഏറ്റവും എളുപ്പമുള്ള പ്രോസസ്സ് അല്ലാത്തത് കൊണ്ട് അതിനെ ഏറ്റവും താഴത്തെ ലെവലായിട്ടാണ് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. കാരണം ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ അതിനേക്കാളും എളുപ്പമാണ് നമ്മുടെ കർമ്മഫലങ്ങളെ അത് വല്ലവർക്കും എനിക്ക് വേണ്ട, അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആർക്കെങ്കിലും ഷെയർ ചെയ്യണം എന്നുള്ള ലെവലിൽ വന്നു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളല്ലോ. അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, നമുക്ക് മനഃശാന്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാന മൈത്രകരുണ ഏവ നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാദൃഢ നിശ്ചയക മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമയപ്രിയക. മാത്സര്യം കൂടാതെ സർവ്വജീവസതകൾക്കും. ഒരു മിനിറ്റ് കേട്ടോ, ഇത് നമ്മൾ ഇതിന്റെ പറഞ്ഞില്ലേ 12ാമത്തെ. ഭക്തിപൂർവകമായ സേവനം 2 വിധമുണ്ട്. നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനം, പരമദിവ്യോത്തമ പുരുഷനിൽ സമ്പൂർണമായ പ്രേമാസക്തിയോടെയുള്ള സേവനം. ഉത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളുണ്ട്. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞു അല്ലെ, ഇപ്പൊ നമ്മൾ എത്ര സ്റ്റെപ്പായിട്ടാ പറഞ്ഞത്? ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്താ പറഞ്ഞത്? ഓരോ നിമിഷവും നമ്മൾ ഭഗവാനെ മാത്രം ചിന്തിക്കുക, പൂർണ്ണമായും ഭഗവാനെ നമ്മൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞു. അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഭഗവാനോട് ഇഷ്ടം നമ്മൾക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിർബന്ധപൂർവ്വം ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാനെ പ്രസാദം ഉണ്ടാക്കി വെക്കുക, അങ്ങനത്തെ പ്രക്രിയകളിൽ കൂടെ ഭക്തസംഘത്തിൽ ഇരിക്കുക. അപ്പൊ അങ്ങനത്തെ പ്രക്രിയകളിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുക. ആ ഒരു ഇഷ്ടം പിന്നെ വരും അല്ലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ആ 9 സ്റ്റെപ്പുകളിൽ നമ്മൾ പതിയെ എന്താണ് അനർത്ഥ നിവൃത്തി കഴിഞ്ഞതിന് ശേഷം നിഷ്ഠാരുചി, പ്രേമം, ആ ഭാവം, ആസക്തി, പ്രേമ വരുന്നുണ്ട്. അപ്പൊ അവസാനം നമ്മൾ ഭഗവാനെ ഇഷ്ടം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നില്ലേ? കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ ഹരേ. കൃഷ്ണ. ഓക്കെ. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ്. നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനമാണ് പരമദിവ്യത്വ പുരുഷനിൽ സമ്പൂർണ്ണ പ്രേമാസക്തിയോടെ. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ അപ്പൊ അതാണ് സാധനാഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ സാധനാഭക്തി നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലാണ് എന്തെന്ന് പറഞ്ഞത്? ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന് സമർപ്പിച്ചിട്ട് ഭഗവാന്റെ ടെമ്പിളിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യാം. അതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ ഡൊണേഷൻ നമ്മൾക്ക് ഒരു 200 രൂപ 300 രൂപയൊക്കെ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. കാരണം നമ്മൾക്ക് എല്ലാം ഭഗവാനാണ് തരുന്നത്. അപ്പൊ എന്താണ് അതിന്റെ വ്യത്യാസം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഒരു പോയിന്റ് നമ്മൾ എപ്പോഴും നോട്ട് ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഡൊണേഷൻ കൊടുക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മുടെ വീടുകളിൽ ഭിക്ഷയാചിക്കാനായിട്ട് ഒരാൾ വരുമ്പോൾ നമ്മളൊരു 10 രൂപ, ചിലർ പറയും കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് വരിക. ആൾക്കാർ വരുമ്പോൾ നമ്മൾക്കും ദയവ് തോന്നും അല്ലെ. നമ്മളൊരു 20 രൂപ 30 രൂപ പൈസയുള്ള ആൾക്കാരോട് 50 രൂപ നമ്മൾ എടുത്തു കൊടുക്കുകയാണെന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് ആ പണം അവർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് അത്യധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം അവരത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒരു എന്താണ് മാംസാഹാരം കഴിക്കാനാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണമെന്ന് വിചാരിക്കും. കുടിക്കാനായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ പണം ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളത് ഒരു മദ്യശാലയിൽ കൊണ്ടുപോയിട്ട് മദ്യം കുടിക്കാനാണ് അത് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പാപഫലം വരുന്നത് നമ്മൾക്കാണെന്ന് മനസ്സിലാക്കണം, അയാളെക്കാൾ കൂടുതൽ. കാരണം ആ പണം നമ്മളാണ് കൊടുത്തത്. അപ്പൊ എപ്പോഴും നമ്മൾ ഒരാൾക്ക് ഒരു സംഭാവന ചെയ്യുമ്പോൾ, ഒരാൾക്ക് പണം കൊടുക്കുമ്പോൾ അയാൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് അത്രയധികം ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ അറിഞ്ഞിട്ടായാലും അറിഞ്ഞിട്ടല്ലെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അർഹിക്കുന്ന കൈകളിലേക്കാണ് നമ്മൾ ദാനം കൊടുക്കാൻ പാടുള്ളൂ എന്ന് എപ്പോഴും പറയും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഒരു അമ്പലത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അവരത് അമ്പലത്തിന്റെ, എസ്പെഷ്യലി ഇസ്കോൺമാർക്ക് ഇതെന്ന് പറയുമ്പോൾ അവർ പൂർണ്ണ ബ്രഹ്മചാരികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർ ദൈവത്തിന് വേണ്ടി മാത്രം സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് ഒരു ഡൊണേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ അവരത് പുസ്തക പ്രചാരണത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രസാദം ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടോ ആണ് അതിന് ഉപയോഗിക്കുള്ളൂ. അത് നല്ല രീതിയിലാണ് അതിന് ഉപയോഗം വരിക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്ത് പറയുന്നത്, നോക്കിയിട്ട് വേണം നമ്മൾ ദാനം ചെയ്യാനായിട്ട്. അഥവാ ഇപ്പൊ ചില സമയത്ത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് അതെല്ലാം നോക്കിയിട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പം വളരെ അത്രയും അവര് അവസ്ഥ ദയനീയമായിട്ട് നമ്മൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഭക്ഷണ പദാർത്ഥങ്ങളായിട്ട് നമ്മൾ കൊടുക്കുക, ഡ്രസ്സായിട്ട് അവർക്ക് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പണം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പൂജാർമ്മ ഭഗവാന് സമർപ്പിക്കുക. ആദ്യം തന്നെ ഭഗവാനെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ പണം ഇങ്ങനത്തെ ആൾക്കാർക്ക് കൊടുക്കുക. ഒരു 5 രൂപയാണെങ്കിലും 1 രൂപ കോയിൻ ആണെങ്കിലും നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് കൊടുക്കുക. അപ്പൊ അതിന്റെ പാപഫലങ്ങൾ ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഭക്തിയുടെ സേവനം, ഇങ്ങനത്തെ സേവനങ്ങൾ എന്നാണ് പറഞ്ഞത്. ആ സേവനങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ വേണ്ടത്? നമ്മുടെ കർമ്മഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളത് പറഞ്ഞു അല്ലെ. അപ്പം അപ്പൊ ഇനി ഇവിടെ എന്താ പറയുക? അപ്പൊ 2 തരത്തിലുള്ള സേവനങ്ങളുണ്ട്. അപ്പൊ ഒന്ന് നിബന്ധനകൾ, അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അതല്ലാത്തത് എന്താണ്? പരമദിവ്യ, അത് ഭഗവാനെ അത്രയധികം ഇഷ്ടപ്പെട്ട, അതാണ് ഗോപികമാരുടെ, അതാണ് രാഗാനുക ഭക്തി എന്നാണ് പറയുക കേട്ടോ. മറ്റേത് സാധനാ ഭക്തിയാണ് രണ്ടാമത്തത്. അതായത് പൂർണ്ണമായിട്ട് ഭഗവാനെ ഇഷ്ടപ്പെട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാണ്. നമ്മൾക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ നമ്മൾ അവിടെ കണ്ടീഷൻസ് വെക്കാറുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അവർ തിരിച്ചെങ്കിൽ തരുന്ന പ്രതീക്ഷിച്ചിട്ടാണോ നമ്മളത് ചെയ്യുന്നത്? അല്ല. അതുപോലെ പൂർണ്ണമായും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളെപ്പോലും മറന്നുകൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന അവസ്ഥയാണ് രാഗാനുക ഭക്തി. അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് രാഗാത്മിക ഭക്തിയാണ്. അതാണ് ഗോപികമാരുടെ ഭക്തി എന്ന് പറയുന്നത് കേട്ടോ. എന്നുള്ളത്. അപ്പൊ ആ ഗോപികമാരെന്ന് പറയുന്നത് സ്വയം മറന്നു പോവാണ്. അപ്പൊ അവരെന്താണ്, ഭഗവാന് തലവേദനയാണെന്ന് പറയുമ്പോൾ തന്റെ കാലടികളിലെ ആ പൊടി എടുത്തു കൊടുക്കാനായിട്ട് ഒരാൾ പോലും സംശയിച്ചില്ല. എന്നാൽ ഭഗവാന്റെ ഏത് രാജ്ഞം വരും അതിന് തയ്യാറായില്ല, പാപം വരും എന്നും പറഞ്ഞിട്ട് അല്ലേ. അപ്പൊ എന്നാലും ചോദിക്കൂ, അവരെ പറ്റി ആലോചിക്കുന്നില്ല. ഞങ്ങൾ നരകത്തിൽ കടന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്വർഗത്തിൽ കടന്നാലും കുഴപ്പമില്ല, ഭഗവാൻ എന്നെ അടിച്ചാലും ഇടിച്ചാലും കുഴപ്പമില്ല, എന്നെ സന്തോഷത്തോടു കൂടി ആലിംഗനം ചെയ്താലും വിരോധമില്ല, എനിക്ക് ഏതവസ്ഥയിലാണെങ്കിലും എന്റെ നാഥൻ അങ്ങ് മാത്രമാണ്. അത് ശിഷ്യാഷ്ടകത്തിന്റെ അതീവ മനോഹരമായിട്ടുള്ള ലാസ്റ്റ് ശ്ലോകാണ്. ശ്ലിഷ്യവാം പാദരേതാം പിനഷ്ടുമാം അദർശനാൻ മർമ്മകഥാം കരോതുവാ യഥാ തഥാ വിദതാതലംബടോ മത്പ്രാണനാഥസ്തു സയേവനാപരഹ. അതില് ആ ചൈതന്യ മഹാപ്രഭു ഭഗവാനോട് പറയുന്നതാണ് കേട്ടോ ഇത്. ആ ഒരു ഡിവോട്ടി ഭാവത്തില്, ഭക്തന്റെ ഭാവത്തില്, ഇനി എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, അങ്ങ് മാത്രമാണ് എന്റെ ശരണം എന്നുള്ളത്. ആ രീതിയിലുള്ള ഒരു സമർപ്പണമാണ് പ്രേമാസക്തിയോടെയുള്ള സേവനം എന്ന് പറയുന്നത്. അപ്പൊ അവരൊരിക്കലും ഒരു മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം ആകില്ല, ഇവിടെ ആയാലും കുഴപ്പമില്ല, ഭഗവാൻ എന്നെ ഇവിടെ വെക്കാനാണ് ഇഷ്ടം, വെച്ചോളൂ, എല്ലാം ഭഗവാന്റെ ഇഷ്ടമാണ്, ഞാൻ ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ് എന്നുള്ള ആ ഹയർ ലെവലുള്ള ആ ഒരു സമർപ്പണമാണ് ആ പ്രേമാസക്തിയോടെയുള്ള സേവനം എന്ന് പറയുന്നത് കേട്ടോ.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി പ്രിയാഷ്ടകാണ്. ഇനി ഒരു 8 ശ്ലോകങ്ങളേ ഉള്ളൂ, അതോടുകൂടി നമ്മുടെ ക്ലാസ് കഴിയും. അപ്പൊ ഇതില് ആദ്യത്തെ എന്താ പറയുന്നത്? അപ്പൊ ഇനി ഭഗവാൻ എങ്ങനെയുള്ള ആളാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയാണ്. ആദ്യത്തെ എന്താണ് പറയുന്നത്? എല്ലാ ശ്ലോകങ്ങളും നോക്കിക്കോളൂ. ഇത് ശ്ലോകം പഠിക്കാൻ നല്ല താല്പര്യമുള്ള കഴിയുന്ന ആൾക്കാർക്ക് ബൈഹാർട്ട് ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു സെക്ഷനാണിത്. പ്രിയാഷ്ടകം എന്നാണ് ഇത് പറയുക കേട്ടോ. അതെല്ലാം അവസാനിപ്പിക്കുക എങ്ങനെയാണ്? യോമത് ഭക്ത സമയ പ്രിയക, അങ്ങനത്തെ ഭക്തൻ എനിക്ക് പ്രിയങ്കരനാണ്. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്താനുള്ള ആ ക്രമ അനുകൃതമായിട്ടുള്ള 4-5 കാര്യങ്ങൾ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു. ഒന്ന് പറ്റിയില്ലെങ്കിൽ മറ്റത് ചെയ്യൂ, അതും പറ്റിയില്ലെങ്കിൽ വേറൊന്നും ചെയ്യൂ എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇനി എന്താ പറഞ്ഞു തരുന്നത്? എനിക്ക് ഭഗവാൻ ആരെയാണ് ഇഷ്ടം? മാത്സര്യം കൂടാതെ. കാരണം അവരെല്ലാവരെയും തുല്യരായിട്ട് കാണുന്നു. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേക വിഹസ്തിനി സുനി ചൈവച്ച പാകയച്ച പണ്ഡിത സമദർശനക. എല്ലാ ആൾക്കാരിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആരോടും അവർക്ക് മാത്സര്യ ബുദ്ധിയില്ല. പിന്നെ എന്താണ്? സർവ്വ ജീവസത്തകൾക്കും സുഹൃത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും സുഹൃത്താണ് അല്ലെ? ഒന്നിലും അവകാശബോധങ്ങളില്ല, മിഥ്യാഹങ്കാരമില്ല, എനിക്ക് വേണം, എന്റേതാണ് എന്നുള്ളതില്ല. മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാം, മറ്റുള്ളവരെ എങ്ങനെ നന്നാക്കാം എന്നുള്ളത് മാത്രമാണ് അവരെ ചിന്തയുണ്ടാവുക. എപ്പോഴും ഗുരുക്കന്മാരെ കാര്യം ആലോചിച്ച് നോക്കൂ. അവരൊരിക്കലും അവരുടെ ദേഹത്തിനെ കുറിച്ചിട്ടോ അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചിട്ടോ ഒരിക്കലും ആലോചിക്കാറില്ല. ഇപ്പൊ ജയപതാക മഹാരാജനെ പറ്റി നോക്കൂ. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെയാണ് ജീവിക്കണേന്ന് പറയാൻ പറ്റില്ല നമ്മൾക്ക്. ആക്ച്വലി അസ്ട്രോളജി അനുസരിച്ച് കഴിഞ്ഞിട്ട് അവര് എത്രയോ വർഷം മുമ്പ് മരിച്ചു പോകേണ്ട ഒരാളാണ്. അപ്പൊ ഒരു മിറക്കിളാണ് അത്. അപ്പൊ ഡോക്ടർമാരെ പറയുന്നത് ഒരു അത്ഭുതമാണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആ ശുദ്ധ ഭക്തന്മാരുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ്. അപ്പൊ ഒന്നിലും അവകാശബോധം ഉണ്ടാവില്ല, അവർക്ക് മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല. മറ്റുള്ളവരെ എല്ലാവരെയും എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാന്നുള്ളത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും ഉറപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ് എന്ന് പറയുകയാണ്. ഭക്തനെ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുന്നത്. എന്തുകൊണ്ടാണ് അവർ ഏറ്റവും സന്തോഷവാന്മാരായിരിക്കുന്നത് ഈ ഭക്തന്മാര് എന്ന് ആലോചിച്ചിട്ടുണ്ടാവും. എന്താ കാരണം? എന്താ അവർക്കൊന്നും ദുഃഖങ്ങൾ കൊടുക്കില്ലേ ഭഗവാൻ? അങ്ങനെയല്ല, അവരും സാധാരണ മനുഷ്യരാണ്. എല്ലാവർക്കും ദുഃഖങ്ങൾ ഉണ്ടാവും, എല്ലാവർക്കും സുഖങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത് നമ്മുടെ കണ്ണുകളിൽ അവരായിരിക്കും. പക്ഷെ അവർ അതിനെ എങ്ങനെയാണെന്ന് കാണുന്നത്? എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ എന്താണ് പറയുന്നത്? ഞാൻ എത്രയോ പാപിയാണ്, ഞാൻ അത്രയും പാപി ആയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ 5000 കൊല്ലം മുമ്പ് അത്രയും കൗരവ പക്ഷത്തിലുള്ള എല്ലാ ആൾക്കാരും ഭഗവാനെ ദർശിച്ചുകൊണ്ട് അത്രയും പാപം ചെയ്ത ആൾക്കാരൊക്കെ ഭഗവാന്റെ ലോകത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കലിയുഗത്തിൽ നമ്മൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ലോകത്തിലുള്ളത് അല്ലെ, ഈ ദുഃഖാലയത്തിലുള്ളത്. അപ്പോ എന്താണ് നമ്മൾ വിചാരിക്കുന്നത്? ഞാൻ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോലും ഇത്രയ്ക്ക് കുറവായിട്ടുള്ള ദുഃഖങ്ങളല്ലേ ഭഗവാൻ എനിക്ക് തരുന്നുള്ളൂ, ഭഗവാൻ എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ആ ഭാവത്തിലാണ് അവർ എല്ലാ ദുഃഖങ്ങളെയും കാണുന്നത്. എന്റെ ഒരു പാപ നിവാരണമാണ് ഈ ദുഃഖം എന്നുള്ള ലെവലിൽ അവരതിനെ കാണുന്നു. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനാണ്. അതുപോലെ തന്നെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഇത് ഓക്കെയാണ്, ആ ഭഗവാൻ എനിക്ക് ഇതാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഒരു ദിവസം ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. ജീവഗോസ്വാമിയെ പറ്റിയിട്ടാണ് പറയുക കേട്ടോ. എന്താ പറയാ, അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് അവരൊക്കെ ഭിക്ഷ യാചിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അന്നത്തെ കാലത്ത് ബ്രാഹ്മണന്മാരെല്ലാം ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് അവരൊരു എത്രയാണ് 10 മിനിറ്റ് ആണ് അവർ നിൽക്കുക എന്ന് പറയുന്നത്. അതായത് ഒരു പശുവിനെ കറക്കാനുള്ള സമയം ആണ് അതിന്റെ കണക്ക്. അപ്പൊ അവർ പശുവിനെ കറന്ന് കുറച്ച് പാല് കൊടുക്കും അവർക്ക്, അത് കുടിച്ചു കഴിഞ്ഞാൽ അവർ പോകും. അങ്ങനെയാണ്. ഇനി ഏതെങ്കിലും ഒരു സമയത്ത് അവിടെ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു ബിസി ആയിരിക്കാം, അവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല, അങ്ങനെയുണ്ടെങ്കിലും ആ 10 മിനിറ്റ് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. അവർക്ക് അതുകൊണ്ട് അയ്യോ ഇവർ തന്നില്ലല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടൊന്നല്ല, ഇന്നത്തെ ദിവസം ഭഗവാൻ എനിക്ക് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സമയം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ചാരമുണ്ടല്ലോ നമ്മളുടെ കരിച്ചിട്ടുള്ളത്, അത് ഗംഗാജലത്തില് കൈക്കുമ്പിളില് ചാരം എടുത്തുകൊണ്ട് ഗംഗാജലം അതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ കുടിക്കും ഇത്ര. അങ്ങനെ വിശപ്പ് മാറ്റിയിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും എന്താ പറയാ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക എന്ന് പറയില്ലേ, ആ ലെവലൊക്കെ നമ്മൾക്ക് ആലോചിക്കാൻ പറ്റുമോ അങ്ങനത്തെ ഒരു ലൈഫ്? അപ്പൊ അതാണ്. അപ്പൊ അവര് ഭഗവത് കാരുണ്യത്താൽ എന്താണോ ലഭിക്കുന്നത് അതിൽ അവർ സംതൃപ്തരാണ്. ഇനി ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ ഒരു തികഞ്ഞ യോഗിയുമായിരിക്കും. തന്നെയല്ല, ഗുരുവിന്റെ എല്ലാ ഉപദേശങ്ങളും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാം, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാം, എല്ലാം അറിയുന്നത് കൊണ്ട് അവർ ഏത് സാഹചര്യത്തിലും ടെൻഷൻ ആവില്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു കർമ്മശ ഒരു ദിവസത്തിൽ വളരെ സമൃദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണം ലഭിച്ചു കഴിഞ്ഞാലും അവരത് അതേമാതിരി സ്വീകരിക്കും. അതിനൊരു ഇന്ന് ഭഗവാൻ ഇങ്ങനെയാണ് എനിക്ക് വെച്ചിട്ടുള്ളത് എന്നാൽ അതിൽ ഓവറായിട്ട് സന്തോഷിക്കുന്നില്ല ഒരിക്കലും. ഓക്കെ ഇങ്ങനെയാണോ അതും ഓക്കെ,
അതല്ല ചാരം ഇതിലും നമ്മൾ ഗംഗാജലം ഉപയോഗിച്ച് കുടിക്കുകയാണോ എന്നാലും ഓക്കെ. ആ ലെവലിൽ ഏതിനെയും തുല്യമായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. യസ്മാന്യധിജതോ ലോകോ ലോകാന്നോധിജതേച്ഛയഃ കർഷാമർഷഭയോദ്യോഗേർ മുക്തോയമീ പ്രിയക. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവനാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതാണ് വീണ്ടും പറയുന്നത്. ഇനി ആരാലാണോ ഇപ്പൊ ആരെന്താ അവരെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും അവരെന്താ പറയാ, ഞാൻ ഇങ്ങനത്തെ ഒരു സന്ദർഭം ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, മുൻജന്മങ്ങളിലായിരിക്കാം, അതുകൊണ്ടാണ് ഇത്തരം ഒരു സന്ദർഭം എനിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാനെ ഈ പറയുന്ന ആളോട് ക്ഷമിക്കണേ എന്നുള്ളതാണ് അവർ പ്രാർത്ഥിക്കുക. അവർക്ക് ഇതുകൊണ്ട് ഒരു റിയാക്ഷൻ ഉണ്ടാവരുത് എന്ന് അവർ പ്രാർത്ഥിക്കും. മറ്റുള്ള ഓപ്പോസിറ്റുള്ള ആൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി, അതാണ് അവര്. അപ്പൊ അതുകൊണ്ട് അവർ എന്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അതുകൊണ്ട് അവർ അസ്വസ്ഥനായി തിരിയില്ല. ഭഗവാന്റെ പ്ലാനാണ്, ഭഗവാൻ ഇന്ന് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് അവർ പൂർണ്ണമായും ഭഗവാനിൽ ഒഴുകിയിട്ടാണ് ഉണ്ടാവുക. സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കും. അതുകൊണ്ട് തന്നെ സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാലും അവർ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനത്തെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിന് ഇടവരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുമെന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് വെക്കാനാണ് അവർ നോക്കുക. അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് എന്തുകൊണ്ടോ അവന്റെ സമയം ശരിയല്ല, ഭഗവാനെ അവരോട് കരുണ ഉണ്ടാവണേ, അതുപോലെ തന്നെ ആ ഒരു വാത്സല്യത്തോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ടാണ് അയാൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അനപേക്ഷാസു ദക്ഷ ഉദാസീനോ ഗതവ്യതക സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമയപ്രിയക. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അവര് അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടാവുക, ഈ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ ശരിക്കും പൂർണ്ണമായും ഭഗവത് ഭക്തിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവര് മണ്ണ് കഴിച്ചാലും ഒരു നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഒന്നും അവർക്ക് വ്യത്യാസം അറിയില്ല. അപ്പൊ ഏതിനോടും അവർക്ക് വികാരങ്ങളില്ല എന്നുള്ളതാണ്. ദേഷ്യമില്ല, സന്തോഷമില്ലാത്ത ഒരവസ്ഥയിലെത്തും. അതുകൊണ്ട് തന്നെ അവർക്ക് ഉത്കണ്ഠ, വ്യത ഇതൊന്നും ഉണ്ടാവില്ല. അതുപോലെ എന്തിനും ഫലം അവർ ഉദ്ദേശിക്കുക, കാരണം എന്തെങ്കിലും ലഭിക്കണം എന്ന് അവർക്ക് ആഗ്രഹമില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യില്ല. അപ്പൊ എന്ത് പ്രവൃത്തിയും എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമാണ്. അവർക്ക് എന്തെങ്കിലും ഫലം കിട്ടണം എന്നുള്ള ഉദ്ദേശം. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് നന്നായി ജോലി ചെയ്തിട്ട് നല്ല ശമ്പളം വാങ്ങണം ആഗ്രഹിക്കുന്നത്? നമ്മൾക്ക് നല്ല വീട് വേണം, നല്ല ഭക്ഷണ കാര്യങ്ങൾ വേണം. ഞാൻ എപ്പോ ഹോട്ടലിൽ പോകണമെന്ന് നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കണം. അത്രയും ഒരു അമേരിക്കയിൽ പോയിട്ട് ഒരു റിസോർട്ടിൽ തങ്ങി എനിക്ക് ഒരു ടൂർ പോയി അത്രയും സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിക്കണം. ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അതെല്ലാം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണം സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്നത്, അല്ലെ? പക്ഷെ ഇതൊന്നും എനിക്ക് ആഗ്രഹമില്ലെങ്കിലോ? ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളൊരു ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരാൾ, വയസ്സായിട്ടുള്ള ഒരാൾ കിടന്നു കഴിഞ്ഞിട്ട് ഒന്നും കാണാനുള്ള, അവർക്ക് ഭയങ്കര തലവേദനയായിരിക്കും. ഒരു TV മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും അതിൽ നോക്കാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ആവുമ്പോൾ എന്ത് സാധനങ്ങൾ, അതുപോലെ വായിൽ നിറയെ പുണ്ണാണ്, അതായത് വായിൽ നമ്മൾക്ക് ഭക്ഷണം തൊലി പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് വിചാരിക്കും. നമ്മുടെ വിഭവ സമൃദ്ധമായിട്ടുള്ള അത്രയും സാധനങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് എന്തെങ്കിലും ആസക്തി ഉണ്ടാവും? ഇല്ല. കാരണം എന്താണ്, നമ്മളെ കൊണ്ട് കഴിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ആ ഒരു തരത്തിലുള്ള വിരക്തി, ഇതൊന്നുമില്ലാതെ ശാരീരിക നമ്മുടെ ശരീരമേലെ പൂർണ്ണ ഹെൽത്തി ആണെങ്കിൽ പോലും അത്തരത്തിലൊരു വിരക്തി ഇവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്നിനോടും അവർക്ക് ആസക്തി ഉണ്ടാവില്ല. ഭക്തി സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിക്കും ഭക്തന് ഒരുങ്ങുകയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ ക്രമങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, ഒരിക്കലും അവർക്ക് മനക്ലേശങ്ങളും ഇല്ല, നമ്മൾക്ക് ആഗ്രഹങ്ങളില്ലെങ്കിൽ നമ്മൾക്ക് ക്ലേശങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം അപ്പുറത്തെ വീട്ടിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓവർ ദുഃഖമൊന്നും തോന്നാറില്ല. ഒരു കമ്പാഷൻ, അയ്യോ അവർക്ക് അങ്ങനെ ആയാലോ എന്ന്. പക്ഷെ നമ്മൾക്ക് പറയുന്ന മാതിരി ഒരു കള്ളൻ വന്നു കഴിഞ്ഞിട്ട് അവരെ വീട്ടിലത്തെ ഇത് മുഴുവൻ എടുത്തിട്ട് പോയി വെച്ചോളൂ, എന്തെങ്കിലും എടുത്തിട്ട്, എത്രയോ പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് അവരെ മകളുടെ കല്യാണത്തിനോ മകന്റെ കല്യാണത്തിനോ വെച്ചാണ് അവർ ആരും എടുത്തിട്ട് പോയി. നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം തോന്നും, ഇല്ലാന്ന് നമ്മൾ പറയില്ല, അയ്യോ അങ്ങനെ ആയില്ലോ എന്നുള്ളത്. പക്ഷെ നമ്മുടെ വീട്ടിലാണ് സംഭവിച്ചതെന്നുണ്ടെങ്കിലോ നമ്മുടെ ലൈഫിൽ പോയ മാതിരിയാണ് നമ്മൾക്ക് തോന്നുക. അപ്പൊ മറ്റുള്ളവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു ബാധകം ഉണ്ടാവില്ല, അല്ലെ? അതുപോലെ നമ്മളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുമായിട്ട് ഭഗവാൻ തന്നെ ഇഷ്ടമതായിരുന്നു, ഭഗവാനോട് തിരിച്ചെടുത്തു, അത്രേ ഉള്ളൂ, ആ ലെവലിൽ കാണാനായിട്ട്. അപ്പൊ അങ്ങനെ എല്ലാ കർമ്മങ്ങളും കർത്തൃത്വഭാവം പഠിച്ചിട്ട് ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവം ഇല്ലാണ്ട് എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് നടക്കുന്നു എന്നുള്ള ഒരു ഭാവം വരുന്ന ഒരാളെ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുകയാണ്. യോന ഹൃഷ്യദീന ദ്വേഷീന ശോചദീന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ
ഈ ആ സമയപ്രിയക സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയവനാണ്. എന്താണ്? അവൻ ഈ ശുഭങ്ങളില്ല അശുഭങ്ങളില്ല, നല്ലത് നടന്നാലും ചീത്ത നടന്നാലും ഒരുപോലെയാണ്, സന്തോഷമില്ല ദുഃഖമില്ല, അങ്ങനത്തെ ആള് എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവനാണ്. ഒരു വിശുദ്ധ ഭക്തന് ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാറില്ല. സന്തോഷം, ദുഃഖം, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് അതീതനായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. എന്താണ്? സമശത്രൗചമിത്രേച്ച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തു തിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താ പറയുന്നത്? എല്ലാത്തിലും. അതുപോലെ തന്നെ ഒരാൾ ചീത്ത പറഞ്ഞാലും അതിലൊരു വികാരം ഉണ്ടാവില്ല. നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അഹങ്കരിക്കില്ല. നമ്മൾ എന്താ പറയാ, നിങ്ങളാണ് ഏറ്റവും വലിയ ആള്, ഏറ്റവും നല്ല ആളെന്ന് ഒരാൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാണ്, നിങ്ങൾ അത്രയും വലിയ കാര്യമാണ് ചെയ്തത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്കറിയാം എന്താണ്, അതും ഭഗവാൻ നമ്മൾക്ക് ക്രെഡിറ്റ് തരുന്നതാണ്, ചെയ്യുന്നതെല്ലാം ഭഗവാനാണ് എന്ന്. കാരണം ഇന്നലെ പറഞ്ഞു പോലെ എന്താണ്, എല്ലാവരും കൊല്ലപ്പെട്ടത് ആരാണ്? ഭഗവാനാണ് കൊന്നത്. അതിന്റെ ക്രെഡിറ്റ് ആണ് അർജുനന് കൊടുത്തത്, അല്ലേ? പാണ്ഡവർക്ക് കൊടുത്തത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ, എല്ലാം ഭഗവാൻ ഇച്ഛയാണ്. നമ്മൾക്ക് ക്രെഡിറ്റ് കിട്ടിക്കഴിഞ്ഞാലും, നമ്മൾ അത്രയും എല്ലാവരും നമ്മളെ പ്രശംസിച്ചു കഴിഞ്ഞാലും അതും ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ്. അപ്പൊ അത് ഭഗവാൻ സമർപ്പിക്കും. എനിക്ക് ഇതിനുള്ള യോഗ്യതയൊന്നുമില്ലല്ലോ ഭഗവാനെ, എന്നിട്ട് പോലും ഭഗവാൻ അങ്ങ് എനിക്ക് ഇത്തരം ഒരു സന്ദർഭം സൃഷ്ടിച്ചു തരികയാണ്, എല്ലാവരും എന്നെ സന്തോഷിപ്പിക്കുകയാണ്, നന്ദി ഭഗവാനെ എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നും. അപ്പൊ അങ്ങനത്തെ ആ മനസ്സിലുള്ള അങ്ങനത്തെ ആ ഒരു ലെവലെത്തിയ ഒരാള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. ശത്രു, മിത്രം, മാനം, അപമാനം, തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. കൃഷ്ണാബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്തുന്ന തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചവനും ഭക്തിമാനും ആയ മനുഷ്യൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ അതാണ് ഭഗവാനിൽ തന്നെ. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു അവര്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഏത് അവസ്ഥകൾ വന്നു കഴിഞ്ഞാലും അവരത് ഭഗവാന്റെ ഇച്ഛയായിട്ടാണ് കാണുന്നത്. അതാണ് പറഞ്ഞത് ആശ്ലേഷ്യവാം പാത, ഭഗവാനെ അങ്ങ് എന്നെ ഏത് രീതിയിൽ വെച്ച് കഴിഞ്ഞാലും ഞാൻ സന്തുഷ്ടനാണ്, അങ്ങ് തന്നെയാണ് എന്റെ ഭഗവാൻ, എന്റെ നാഥൻ എന്ന് പറയുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. ഇനി 20ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ്, പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തിയുത സേവനം. ധർമ്മത്തോടുകൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അതീവ പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാം പരമപുരുഷനെ പ്രാപിക്കുന്നതിലും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തി. അപ്പൊ എന്താണ്? ഭക്തി സേവനം മാത്രമാണ് ഒരു വഴി. ഇതാണ് ഈ ശ്ലോകം, ഇതാണ് കേട്ടോ. ഏതു ധർമ്മ്യാമൃതമൃതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധ ദാനാമത് പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താണ്? എന്ത് ചെയ്യണം? ഭക്തിയുത. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം അവസാനത്തെ ശ്ലോകത്തിൽ വ്യക്തമായിട്ട് തരികയാണ് ഭഗവാൻ. എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, വ്യക്തി രൂപത്തിൽ എന്നെ ആരാധിക്കുക. അപ്പൊ പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനും ഒരേ ഒരു മാർഗമാണ് ഭക്തിയുത സേവനം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. എന്ത് ചെയ്യുക? ഭഗവാന് പ്രസാദം ഉണ്ടാക്കി നേദിക്കുക, ആ പ്രസാദം ഭക്ഷിക്കുക, യമനിയമങ്ങൾ പാലിക്കുക. ഒരു ഭക്തസംഘത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ഭഗവത്ഗീത, ഭാഗവതം, എന്താണ് ഭഗവാന്റെ കഥകൾ, ശുദ്ധഭക്തന്മാരുടെ കഥകൾ എന്താണെന്നെല്ലാം അറിയാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറയുന്നുള്ളൂ. ഏത് കർമ്മങ്ങളും ഉപേക്ഷിക്കാൻ പറയുന്നില്ല. അതോടൊപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും അവർ ജനിക്കുമ്പോൾ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വധർമ്മങ്ങളുണ്ട്, അല്ലെ? ആ ധർമ്മങ്ങൾ മുറയ്ക്ക് ചെയ്യുക. നമ്മൾക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ അവർ ഭർത്താവിന് വേണ്ട ഡ്യൂട്ടി ചെയ്യുക, മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുക. അതോടൊപ്പം പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവനാകുന്നു. എല്ലാ കർമ്മങ്ങളും എന്ത് ചെയ്യുക? ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
അപ്പൊ ഇതാണ് പൂർണ്ണമായും എന്ത് ചെയ്യണം. അപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ഭഗവാൻ പറയുന്നത്. വളരെ എന്താ പറയാ, നമ്മളെ ദേഹത്തിനെ ടോർച്ചർ ചെയ്തുകൊണ്ട് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനൊന്നും ഭഗവാൻ നമ്മളോട് പറയുന്നില്ല. എന്താണ്, നമ്മളുടെ ദൈനംദിന ഓരോ കാര്യങ്ങളിലും ഭഗവാനെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ഭഗവാനെയും കൂടി ചേർക്കുക. ഭഗവാന്റെ കൂടെ നിന്നുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. പിന്നെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഇഷ്ടത്തിനാണ് നമ്മുടെ ലൈഫിൽ നടക്കുക. അപ്പൊ അതുകൊണ്ട് അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. ദുഃഖം വരുന്ന സന്ദർഭങ്ങളും ഉണ്ടാവാം. അപ്പോഴും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇത് പെർമനന്റ് അല്ല, ഇത് ശാശ്വതമല്ല. ഇത് കഴിഞ്ഞ് അടുത്ത ഒരു ഫേസ് എന്ന് പറയുന്നത് നമ്മൾക്ക് സന്തോഷമുള്ള ഒരു ഫേസ് ആണ്. അപ്പൊ അതുകൊണ്ട് ദുഃഖം നമ്മൾക്ക് തരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്ത പാപ പ്രതികരണങ്ങളെ നമ്മുടെ ലൈഫിൽ നിന്ന് നീക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതിന് ദുഃഖം വന്നാലും എന്താണ് സന്തോഷം വന്നു കഴിഞ്ഞാലും ഒരു സമനിലയോടുകൂടി കണ്ടുകൊണ്ട് എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക. കാരണം മറ്റുള്ളവരുമായിട്ട് ഒരു കമ്പാരിസൺ ഒരിക്കലും വെക്കാതിരിക്കുക. കാരണം മറ്റുള്ളവരുടെ ജീവിതവും നമ്മളുടെ ജീവിതവും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ കടന്നു പോകുന്ന ജന്മങ്ങൾ എന്താണെന്ന് നമ്മൾക്ക് അറിയില്ല. നമ്മളുടെ പ്രവൃത്തികൾ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. നമ്മൾ ഓരോരുത്തർക്കും തനി ലൈഫാണെന്ന് മനസ്സിലാക്കുക. ഒരു ഫാമിലിയിൽ 5 പേരുണ്ടെങ്കിലും ആ 5 പേരുടെ ലൈഫ് എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളാണ്. ഓരോരുത്തരും അവരവരുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനായിട്ടാണ് ജന്മം ലഭിച്ചിട്ടുള്ളത്. അവരുടെ പുണ്യങ്ങൾ അനുഭവിക്കാൻ, അവരുടെ പാപങ്ങൾ അനുഭവിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ കൂടെയുള്ള എന്റെ കൂടെപ്പിറപ്പിന് ഇത്രയും നല്ല ഒരു സൗകര്യങ്ങളുണ്ട്, എനിക്കതില്ല എന്നുള്ള നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം അവരുടെ ലൈഫ് വേറെ, നമ്മുടെ ലൈഫ് വേറെ. കണക്ഷൻ ഉള്ളത് നമ്മളും ഭഗവാനുമായിട്ട് മാത്രമാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഏറ്റവും വലിയ അനുഗ്രഹം ഭഗവാൻ എന്താ തന്നിട്ടുള്ളത്? എത്ര ചീത്തയായിട്ടുള്ള കർമ്മപ്രതികരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, എത്ര തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നീക്കം ചെയ്യാൻ ഭഗവാന് സാധിക്കും. എങ്ങനെ? നമ്മൾ നാമം ചൊല്ലി ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാല്. അപ്പൊ എത്ര ദുഃഖമുള്ള അവസ്ഥയിൽ നിന്നും നമ്മളെ കരകയറ്റാൻ ഭഗവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാല് അതിന്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങാനായിട്ട് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് എടുത്തോളൂ. ഹരേ കൃഷ്ണ. യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവൻ ആരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുള്ളവനും അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എപ്പോഴും എന്നെ അത് തന്നെയാണ് മാതാജി. ആരാധിക്കുന്നവനും ഏറ്റവും പരിപൂർണത നേടിയ ആയിരിക്കും അല്ലേ? അത് തന്നെയാണ് മാതാജി. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഇതായിട്ടല്ലേ വരുന്നത്? എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ ഉറപ്പിച്ച്, വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിച്ചവർ എന്നുള്ളതാണ് ഉത്തരം കേട്ടോ. ഇനി രണ്ടാമത്തെ, അതായത് അത് ആദ്യത്തെ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഭാവമായിട്ട് വരും കേട്ടോ. തന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പരിപൂർണത കൈവരിച്ചവർ. ഈ അർച്ച വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അത് പരമപുരുഷന്റെ അവതാരമാണ്. ഭഗവാൻ അതിലൂടെ സ്വീകരിക്കും. ഒന്നുകൂടി പറയുവോ? എന്താ അർച്ചാവിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇത് 5ാമത്തെ ശ്ലോകമാണ്. 637 പേജിലാണുള്ളത്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും എന്നുള്ളതാണ്. ഇനി ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്ന് 8 മുതൽ 12 വരെയുള്ള അതിൽ പറയുന്നത് എന്തെല്ലാം എന്നുള്ളതാണ് ചോദ്യം. അടുത്ത ചോദ്യം. ഈ 3 ചോദ്യങ്ങളേ ഉള്ളൂ. 1 മിനിറ്റ് കേട്ടോ, ഒരേ സെക്കൻഡ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, എനിക്കൊരു അതുകൊണ്ടാണ് ഒരു
ഓക്കെ, കട്ടായി. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എട്ടാമത്തെ 8 തൊട്ട് ഇതുള്ളത് ഏറ്റവും ആദ്യം എന്താ പറയുന്നത്? മനസ്സ് പൂർണ്ണമായും എന്താണ് പരമദിവ്യപരമോക്ഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്, അല്ലേ? ഹരേ കൃഷ്ണ. Again, next sa. Sha after sa. Okay. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത്? ആദ്യത്തെ കാര്യം എന്താ പറയുന്നത്? കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ, കേൾക്കാൻ സാധിക്കുന്നില്ലേ? കേൾക്കാൻ സാധിക്കുന്നുണ്ട് മാതാജി. അപ്പൊ എട്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമദിവ്യപുരുഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഭഗവാനിൽ എത്താം എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്, ഏറ്റവും പരമമായ ഇതായിട്ടുള്ളത്. എല്ലാം പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്തതിൽ എന്താണ്? അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ സാധനാഭക്തി ചെയ്യുക, നിബന്ധനകൾ അനുസരിച്ച് ഭക്തി ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തത് പറയുന്നത്. ഇനി മൂന്നാമത്തത് എന്താ പറയുന്നത്? സാധനാഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, അതായത് ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തത് പറയുന്നത്. ഇനി നാലാമത്തത് എന്താ പറയുന്നത്? അതും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു ധനം സഹായമോ ഒരു എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഭഗവത്ഗീതയ്ക്കുള്ള എന്തെങ്കിലും അങ്ങനത്തെ സഹായങ്ങൾ ചെയ്യുന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത്തരം സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പറയുന്നത് നാലാമത്തെ. അപ്പൊ ഏറ്റവും പരമമായ ഏറ്റവും ഹയർ ലെവലിൽ നിന്ന് താഴത്തേക്കാണ് കേട്ടോ വരുന്നത്. അപ്പം അത് സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? എല്ലാ കർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യണം? ജ്ഞാനാർജനം ചെയ്യണം. എന്ത് ചെയ്യണം? ധ്യാനം ചെയ്യുക, ജ്ഞാനത്തിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുക. ഇതാണ് 5 സ്റ്റെപ്പ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. നോട്ട് ചെയ്തു എല്ലാവരും? ഹരേ കൃഷ്ണ. മാതാജി ഒന്നുകൂടെ പറയും. ആദ്യത്തെ എന്ന് പറയുന്നത് എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്, പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്. ഇതൊക്കെ ബുദ്ധി പരമദിവ്യപുരുഷനിൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതാണ് ഏറ്റവും പരമമായിട്ടുള്ളത്. രണ്ടാമത്തത് എന്താണ്? അത് ചെയ്യാൻ സാധിക്കുന്നില്ല, ഭഗവാനോട് ഇഷ്ടം വരണം അല്ലേ? അതിനുവേണ്ടി എന്ത് ചെയ്യണം? സാധനാഭക്തി ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഭഗവാന് വേണ്ടി പ്രസാദം വെക്കുക, ഹരികൃഷ്ണ മന്ത്രം ചെല്ലുക, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക, അതാണ് സാധനാഭക്തി എന്ന് പറയുന്നത്. രണ്ടാമത് സാധനാഭക്തി ചെയ്യുക. സാധനാഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഭക്തിയുത സേവനങ്ങൾ, ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുക, ഭഗവാന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതായത് ഒരു ഡൊണേഷൻ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭഗവത്ഗീത ഭാഗവത പുസ്തക ഇതില് പ്രചാരണത്തിൽ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാം. അങ്ങനത്തെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനത്തെ സേവനങ്ങളും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? അടുത്തത് എന്താ പറയുക? കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക. കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്യാം. അപ്പൊ ഇതിലാണ്, ഈ സ്റ്റെപ്പിലാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഒരു ഓർഫനേജിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം, മറ്റുള്ള പരോപകാരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടല്ലോ, അത് വരുന്നത്. നമ്മുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്, അവിടെ ഭഗവാന്റെ കണക്ഷൻ വരുന്നില്ല. അപ്പൊ അതാണ് അടുത്തത്, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക. ഇനി അഞ്ചാമത്തെ എന്താണ്? ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? ജ്ഞാനാർജനം ചെയ്യുക, വേദങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അപ്പൊ ഇതിന് ഒരുപാട് ജന്മങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ അതിനെ ഏറ്റവും താഴത്തെ ലെവലായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ വ്യക്തിഗത രൂപത്തില് ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് സേവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ് ഭക്തിയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മുടെ ക്ലാസ് ഹരേ കൃഷ്ണ.